حضرت سيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا صراط المستقيم. صراط الذين أنعمت عليهم. غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين، الذي أنعم علينا وهدانا إلى دين الإسلام. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل الثواب ما قرأناه بعد القبول منا إلى حضرة سيدنا مصطفى محمد صلى الله عليه وسلم، وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم بحقهم وبجائهم وبكراماتهم بارك لنا في كل أمورنا، خصوصا في أمرنا هذا وفي مجلسنا هذا ومن حضروا في هذا المجلس، بركة تامة كما باركت على عبادك الصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم وإلى حضرات من مات منا من جهة آبائنا وأمهاتنا وإخواننا وأخواتنا وأساتيدنا وأقربائنا ومن بينهم خاصة وأموات جميع المسلمين. اللهم اغفر لنا واغفر لهم وارحمنا وارحمهم واجمع بيننا بينهم في دار جناتك الفردوس. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. السلام عليكم. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. بهماني غلا بدريا جمعة مسجد على الركاء إذن ده أبي مكدل وسطولن كاي شغلة رولا خطبية كاريكرما أغنمي بهمان بطة شيخنا ومرسيدنا تاج العلماء مهانا ورغلوده أنسمرن أنجل پلغ آرينغل نڑکونا دين ندك إننتا ديوسم نمود ناتل بندنگوند متعلمنگل آئي درسل بڑکونا متعلم سنهيدم مارود كاريكرم مانو അല്ലാഹു അത് ഭംഗി പോലെ അവർക്ക് അവതരിപ്പിക്കാനുള്ള എല്ലാ ശക്തിയും റാഹത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. കൂടുതലായി സംസാരിക്കേണ്ട സമയമല്ല. അന്ന് നമ്മുടെ മദ്രസയുടെ മക്കളുടെ കാര്യക്രമമാണെങ്കിൽ ഇന്ന് ദർസിന്റെ
കുട്ടികളുടെ കാര്യക്രമം കേൾക്കാൻ വേണ്ടി വന്നവരാണ് നാം ഒക്കെ. ഇൻഷാ അല്ലാ ഇതിൻ്റെ അവസാനത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങൾ ഇന്ന് ഇവിടെ വരും. ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ മൗലിദ് കാര്യക്രമത്തിനൊക്കെ നേതൃത്വം കൊട്ടി ഞങ്ങൾക്ക് ദുആ ചെയ്തു തരും. ദീർഘമായി സംസാരിക്കാതെ അള്ളാഹു ഞങ്ങളെല്ലാ കാര്യവും സന്തോഷത്തിലും റാഹത്തിലും ബർക്കത്തുള്ള മജ്ലിസായി കബൂല് ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഗൗസുല്ലാഹ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മഹാനവർകൾ അടക്കം ഈ മാസത്തിൽ വഫാത്തായി പോയ എല്ലാ പണ്ഡിതന്മാരുടെയും ബഹുമാനപ്പെട്ട ഷെയ്ഖുന താജുൽ ഉലമ മഹാനവറുകളുടെയും ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയും ഇജമാത്തിലും ഉള്ള എല്ലാ ഓരോരുത്തരുടെയും ആഹ്റം ദുനിയാവും സന്തോഷത്തിലും റാഹത്തിലാക്കി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ കാര്യക്രമത്തിൻ്റെ അധ്യക്ഷൻ വഹിക്കുന്നത് ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഹാജി അവർകളാണ്. അദ്ദേഹത്തിന് സ്വാഗതമോതുന്നു. ഈ മഹത്തായ കാര്യക്രമത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട സ്ഥലം മുദരീസ് അഷ്റഫ് സഖാഫി ഉസ്താദ് അവർക്കും സ്റ്റേജിലുള്ള ബഹുമാനപ്പെട്ട റഫീഖാജി നമ്മുടെ പള്ളിയുടെ ഉപാധ്യക്ഷൻ, അതുപോലെ തന്നെ ഈ സദസ്സിലുള്ള ഞങ്ങളെ ആദ്യത്തെ സമയത്തിൻ്റെ എല്ലാ മെമ്പേഴ്സുമാർക്കും, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ നമ്മുടെ മദ്രസ ഉസ്താദുമാരായ ഇസ്മായിൽ മുസ്ലിയാർ, റഫീഖ് ഇമാം ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ ഈ കാര്യക്രമത്തിൽ നല്ല ഭംഗി പോലെ എല്ലാം അവതരിപ്പിച്ചു തരുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കളായ എല്ലാവർക്കും, ഇവിടെ കൂടിയ സഹോദര സഹോദരികൾക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് വആഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ಇದೀಗ ಅಲ್ ಮುಬಾರ ಕಾರ್ಯಕ್ರಮ ಶುರುವಾಗಲಿದೆ. ಮೊದಲ ಹಂತದ ಕಾರ್ಯಕ್ರಮ ಕಿರಾತ್ ಪಾರಾಯಣ. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್ ರಹಮತುಲ್ಲಾಹಿ ತಾಲ ಬರಕಾತ್. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف لا خوف عليهم ولا هم يحزنون. الذين آمنوا وكانوا يتقون. لهم البشرى في الحياة الدنيا وفي الآخرة. لا تبديل لكلمات الله ذلك هو الفوز العليم. ولا يحزنك قولهم إن العزة لله جميعا هو الله السميع العليم. ألا إن لله من في السماوات ومن في الأرض وما يتبع الذين يدعون من دون الله شركاء إن يتبعون إلا الظن وإنهم إلا يخرصون. هو الذي
جعل لكم الليل لتسكنوا فيه والنهار مبصرا إن في ذلك لآيات لقوم يسمعون. صدق الله العلي العظيم. السلام عليكم ورحمة الله وبركاته. ديغا كيرات بارانا كاغي ويديكي ميلي نورا أتيمورو السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء لا خوف عليهم ولا هم يحزنون. الذين آمنوا وكانوا يتقون. لهم البشرى في الحياة الدنيا وفي الآخرة لا تبديل لكلمات الله. ذلك هو الفوز العظيم. ولا يهزمك قولهم إن العزة لله جميعا هو السميع العليم. ألا إن لله من في السماوات ومن في الأرض وما يتبع الذين يدعون من دون الله شركاء إن يتبعون إلا الظن وإن هم إلا يخرصون. هو الذي جعل لكم الليل لتسكنوا فيه والنهار مبصرا إن في ذلك لآيات لقوم يسمعون. صدق الله المولان العلي العظيم. السلام عليكم ورحمة الله تعالى وبركاته. Just number 122, please on the stage. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. الذين آمنوا وكانوا يتقون. لهم البشرى في الحياة الدنيا وفي الآخرة لا تبديل لكلمات الله. ذلك هو الفوز العظيم. ولا يحزنك قولهم إن العزة لله جميعا
هو السميع العليم ألا إن لله من في السماوات من في السماوات ومن في الأرض وما يتبع الذين يدعون من دون الله شركاء إن يتبعون إلا الظن وإن هم إلا يخرصون هو الذي جعل لكم الليل لتسكنوا فيه والنهار مبصرا إن في ذلك لآيات لقوم يسمعون صدق الله العلي العظيم ಅಲ್ಮುಬಾರಾ ಪ್ರಸ್ತುತಪಡಿಸುತ್ತಿರುವಂತಹ ಮೊದಲ ಹಂತದ ಕಾರ್ಯಕ್ರಮ ಸ್ಪರ್ಧೆ ಇದೀಗ ಮುಕ್ತಾಯವಾಯಿತು. ಕಿರಾತ್ ಸ್ಪರ್ಧೆ ಈಗ ಮುಕ್ತಾಯವಾಯಿತು. ಇದೀಗ ಸಾಂಗ್ ಜೂನಿಯರ್ ವಿಭಾಗದ ಸಾಂಗ್ 101 ಪ್ಲೀಸ್ ಆನ್ ದ ಸ್ಟೇಜ್. السلام عليكم. ಇಷ್ಕಿನ ಪದಗಳ ಸಾಲು ನಾ ಬರೆಯಲು ಕೂತೆನು ರಸೂಲುಲ್ಲಾ ಹೊಗಲಿ ನಾ ತೀರದುನೆ ಬಿಯುಲ್ಲಾ ಮುತ್ತೆ ಮುಹಮ್ಮದ್ ಮುಸ್ತಫರೇ ಸಲ್ಲಲ್ಲಾ ಇಷ್ಕಿನ ಪದಗಳ ಸಾಲು ನಾ ಬರೆಯಲು ಕೂತೆನು ರಸೂಲುಲ್ಲಾ ಹೊಗಲಿನ ತೀರದುನೆ ಬಿಯುಲ್ಲಾ ಮುತ್ತೆ ಮುಹಮ್ಮದ್ ಮುಸ್ತಫರೇ ಸಲ್ಲಲ್ಲಾ ಈ ಪ್ರೀತಿಯ ಅಧಿಪತಿ ನೀವೇ ಪರಲೋಕದ ರಾಜರು ತಾವೇ ಈ ಪ್ರೀತಿಯ ಅಧಿಪತಿ ನೀವೇ ಪರಲೋಕದ ರಾಜರು ತಾವೆ ನೆಬಿಯೇ ನಾ ಎಂದಿಗೂ ನಿಮ್ಮನ್ನು ಕನವರಿಸುತ್ತಲಿರುವೆ ಶ್ವಾಸ ನಿಲ್ಲೋವರೆಗೂ ನಾ ನಿಮ್ಮನ್ನು ಹೊಗಳುತ್ತಲೇ ಇರುವೆ ಇಸ್ಲಾಂ ದೀನಿನ ಉಲಿಸಲು ಕಷ್ಟವ ಸಹಿಸಿದ ವೀರರು ಅವರಂದು ಉಮ್ಮತಿಯನ್ನುತ್ತ ಶ್ವಾಸವ ಬಿಟ್ಟಿರ ಮುತ್ತು ರಸೂಲರ ಕಥೆಯೊಂದು ಇಸ್ಲಾಂ ದೀನಿನ ಉಲಿಸಲು ಕಷ್ಟವ ಸಹಿಸಿದ ವೀರರು ಅವರಂದು ಉಮ್ಮತಿಯನ್ನುತ್ತ ಶ್ವಾಸವ ಬಿಟ್ಟಿರು ಮುತ್ತು ರಸೂಲರ ಕಥೆಯೊಂದು ಹಬೀಬಾರ ಕಾಣದ ಕಣ್ಣು ಇದ್ದರು ಎತ್ತಕ್ಕೆ ನನಗಿನ್ನು ಪಿಸುಮಾತು ಕೇಳದ ಕಿವಿಗಳು ಎದ್ದರು ಎಲ್ಲದಂತೆನ್ನು ಹಬೀಬಾರ ಕಾಣದ ಕಣ್ಣು ಇದ್ದರು ಏತಕ್ಕೆ ನನಗೆಂದು ಪಿಸುಮಾತು ಕೇಳದ ಕಿವಿಗಳು ಇದ್ದರು ಎಲ್ಲದಂತಿನ್ನು ಇದ್ದರು ಇಲ್ಲದಂತಿನ್ನು ಕಂಡಿಲ್ಲ ನೆಬಿಯರ ನಾನು ಆದರೂ ಸಹಿಸುವೆ ನಾನು ನಾ ಇನ್ಶಾಅಲ್ಲಾ ಒಮ್ಮೆ ನೋಡಲು ಬಯಸುವೆನು ಅಂದು ನನ್ನನ್ನೇ ನಾನೇ ಮರೆತು ಕಂಗಾಲಾಗುವೆನು ಅಂದು ನನ್ನನ್ನೇ ನಾನೇ ಮರೆತು ಕಂಗಾಲಾಗುವೆನು
ಬರೆಯು ತಲಿ ಸೋತೆನು ನಾನು ಪದ ಬರೆಯಲು ಸಿಗದೆ ಇನ್ನೂ ಆ ಮುತ್ತು ರಸೂಲರ ಹೇಗೆ ಹೇಳಿ ವರ್ಣಿಸಲಿ ನಾನು ವರ್ಣಿಸಲು ನನಗೆ ಇನ್ನೊಂದು ಜನ್ಮ ಸಿಗಲಿ ನಾನು ವರ್ಣಿಸಲು ನನಗೆ ಇನ್ನೊಂದು ಜನ್ಮ ಸಿಗಲಿ ಇಷ್ಕಿನ ಪದಗಳ ಸಾಲು ನಾ ಬರೆಯಲು ಕೂತೆನು ರಸೂಲು ಹೊಗಲಿ ನಾ ತೀರದು ನೆಪಿಯುಲ್ಲ ಮುತ್ತೆ ಮುಹಮ್ಮದ್ ಮುಸ್ತಫರೇ ಸಲ್ಲಲ್ಲಾ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ಜಸ್ಟ್ ನಂಬರ್ 105 ಪ್ಲೀಸ್ ಆನ್ ದ ಸ್ಟೇಜ್ السلام عليكم ورحمة الله تعالى وبركاته أكون كتارا نام محمد دل کا اجالا نام محمد نام محمد صلى الله عليه وسلم صلى الله عليه وسلم صلى الله عليه وسلم صلى الله عليه وسلم ಆಕಾಶ ಭೂಮಿ ಸೃಷ್ಟಿಗೆ ಸಬಬೇ ಆಕಾಶ ಭೂಮಿ ಸೃಷ್ಟಿಗೆ ಸಬಬೇ ತಮ್ಮಯ ಭೇಟಿ ಕಾಯುವ ಪ್ರೇಮಿ ಕಾಯುವ ಪ್ರೇಮಿ ಆಕೊಂಕ ತಾರ ನಮೆ ಮುಹಮ್ಮದ್ ದಿಲ್ ಕಾ ಉಜಾಲ ನಮೆ ಮುಹಮ್ಮದ್ ನಮೆ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಿದ್ದಿಕುಲ್ ಅಕ್ಬರ್ ತಮ್ಮಯ ಮದಹ ಸಿದ್ದಿಕುಲ್ ಅಕ್ಬರ್ ತಮ್ಮಯ ಮದಹ ಕೇಳಿದ ವೇಳೆ ವಿಶ್ವಾಸ ತುಂಬಿ ವಿಶ್ವಾಸ ತುಂಬಿ ಆಕೊಂಕ ತಾರ ನಮೆ ಮುಹಮ್ಮದ್ ದಿಲ್ ಕಾ ಉಜಾಲ ನಮೆ ಮುಹಮ್ಮದ್ ನಮೆ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ತ್ವಹ ಪ್ರವಾದಿ ತೋರಿದ ಧರ್ಮ ತ್ವಹ ಪ್ರವಾದಿ ತೋರಿದ ಧರ್ಮ ತಂದಿತು ಅಂದು ಸನ್ಮಾರ್ಗ ಹಾದಿ ಸನ್ಮಾರ್ಗ ಹಾದಿ ಆಕೊಂಕ ತಾರ ನಮೆ ಮುಹಮ್ಮದ್ ದಿಲ್ ಕಾ ಉಜಾಲ ನಮೆ ಮುಹಮ್ಮದ್ ನಮೆ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರೌಲದ ರಂಗೋ ನೀಡುವ ಸೊಬಗೋ ರೌಲದ ರಂಗೋ ನೀಡುವ ಸೊಬಗೋ ಕಣ್ಣರೆ ನೋಡು ನಿನ್ನ ಮದೀನ ನಿನ್ನ ಮದೀನ ಆಕೊಂಕ ತಾರ ನಮೆ ಮುಹಮ್ಮದ್ ದಿಲ್ ಕಾ ಉಜಾಲ ನಮೆ ಮುಹಮ್ಮದ್ ನಮೆ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ವಿಜ್ಞಾನ ಲೋಕ ತ್ವಹ ನುಡಿಯ ವಿಜ್ಞಾನ ಲೋಕ ತ್ವಹ ನುಡಿಯ ಓದಿದ ವೇಳೆ ಆಶ್ಚರ್ಯಗೊಂಡು ಆಶ್ಚರ್ಯಗೊಂಡು ಆಕೊಂಕ ತಾರ ನಮೆ ಮುಹಮ್ಮದ್ ದಿಲ್ ಕಾ ಉಜಾಲ ನಮೆ ಮುಹಮ್ಮದ್ ನಮೆ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ
آنکھوں کا تارا نام محمد دل کا اجالا نام محمد نام محمد صلی اللہ علیہ وسلم صلی اللہ علیہ وسلم صلی اللہ علیہ وسلم السلام علیکم ورحمۃ اللہ تعالی وبرکاتہ Judges not 103 please on the stage അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത് പരദീസയിൽ ഉണ്ടൊരു മുല്ല പരിപാവനമായ ഒരസരമുല്ല പരിശോഭിതമാന നബിയോ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ പരദീസയിൽ ഉണ്ടൊരു മുല്ല പരിപാവനമായ ഒരസരമുല്ല പരിശുദ്ധ റസൂലോരെ ലാഹൂത്തിൻ നദി പതിനൂറെ ലാവണ്യത്തിൻ ഒലിപതിരെ ലോഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സ്വബ്രെ റൂഹെ ലോകം പഠിത്ത പുരാണവനേകിയതിന്നൂരെ ജിന്നും ജമല ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ ജന്നാത്തുൽ ഫിർദൗസിൽ കൂർത്ത് കുറുത്തൊരു പേര് മുഹമ്മദരെ ജിന്നും ജമല ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ ജന്നാത്തുൽ ഫിർദൗസിൽ കൂർത്ത് കുറുത്തൊരു പേര് മുഹമ്മദരെ ഖുദ്സിന്റെ മിനാരമിലൂടെ വാനമിലേറെ പറന്നവരെ മിഅ്റാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും അജബേ മുനാജ നടത്തിയതും അജബേ എല്ലാത്തിൻ ഈ ലോകത്ത് റസൂലിൻ പോലൊരു മുത്ത് സൗജത്ത് ഖദീജത്തിനും സ്വാന്തന മന്നൂരെ അന്നാൽ അല്ലാമുൽ ഗൈബറിയുന്നു രേഖിയതിന്നൂരെ അന്നാൽ അല്ലാമുൽ ഗൈബറിയുന്നു രേഖിയതിന്നൂരേ പരദീസയിൽ ഉണ്ടൊരു മുല്ല പരിപാവനമായോരസരമുല്ല പരിശോഭിതമാന നബിയോ പരിശുദ്ധ റസൂലോരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു ജസ്റ്റ് നമ്പർ 106 പ്ലീസ് ഓൺ ദ സ്റ്റേജ് السلام علیکم ورحمۃ اللہ تعالی وبرکاتہ ہو جس کے لیے میں محفل کو نے نہ سجی ہے پھر دوس بڑی جس کے بس دیس بنی ہے ہو جس کے لیے میں محفل کو نے نہ سجی ہے پھر دوس بڑی جس کے بس دیس بنی ہے ہو ہاشمی ہو ہاشمی مقی مدنی اللہ ربی ہے ہو میرا نبی میرا نبی میرا نبی ہے ہو میرا نبی میرا نبی میرا نبی ہے ഈ മദ്ഹലൊരു പേരുണ്ട് കേക്കോ ചന്തമേ ഇടി ലോകത്തുക പിരിസ പേർ ചൊന്ന റഹീമേ യാ സയ്യദി യാ സയ്യദി മുത്തു നബിയെ നന്നോ നസീബേ ഹോ മേര നബി മേരാ നബി മേരാ നബി ഹേ ഹോ മേര നബി മേരാ നബി മേരാ നബി ഹേ ഒരു കാലത്തിൽ മക്കരായ ഏതോ ആലിൽ വെറു കല്ലുകൂടി പെണ്ണ് തേടി പൂണ്ട് ഗൗജില്
ಆನೇರತ್ ರಬ್ಬು ಕಳತಿ ಮುತ್ತುನೆ ಬೀರೋ ಆನೇರತ್ ರಬ್ಬು ಕಳತಿ ಮುತ್ತುನೆ ಬೀರೋ ಹೋ ಮೇರನೆ ಬಿ ಮೇರಾನೆ ಬಿ ಮೇರನೆ ಬಿ ಹೇ ಹೋ ಮೇರನೆ ಬಿ ಮೇರಾನೆ ಬಿ ಮೇರನೆ ಬಿ ಹೇ ರವಿಯುಲ್ಲವಲು ಪೊನ್ನಿಡುಗ ಬಿಲ್ಲಮಾನತ್ ಮದ ಪೋಲು ತೊರು ವಜಿಹುಲಾಯ್ ನೂರು ಕಂಡತ್ ரபியுள்ளவலு பன்னிண்டுக வெள்ளமானது மத போல தொரு வசிலா நூறு கண்டது ஆச்சிரிக்கரோ ஆச்சிரிக்கரோ கண்டோ மகதி கொசில் முத்தித்து ஹோ மேர நபி மேரா நபி மேர நபி ஹே ஹோ மேர நபி மேரா நபி மேர நபி ஹே ஆரவுல தொரு ஜாலுகன எத்தி கிட்டனு ஈ பாவத்தனு பாடியது முத்து நோக்கனு ஆரவுல தொரு ஜாலுகன எத்தி கிட்டனு ஈ பாவத்தனு பாடியது முத்து நோக்கனு நா காக்குற நா காக்குற நண்டோ நெபிரோ எல்லா நாளிலும் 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 ஹோ மேர நபி மேரா நபி மேர நபி ஹே ஹோ மேர நபி மேரா நபி மேர நபி ஹே அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹி தஆலா வபரகாத்துஹு Just number 108, please, on the stage. Assalamu alaikum. Habibi ya Rasul Allah, Habibi ya Rasul Allah, Habibi ya Rasul Allah, Habibi ya Rasul Allah, Madina tampu tangali, manasige kushiya jokali, apremada rambya rangoli, Habibi ya Rasul Allah, Habibi ya Rasul Allah, Habibi ya Rasul Allah. ಮಂಜಾನೆ ಮಂಜು ಎಲ ಮೇಲೆ ಇಬನಿ ನೈದ ಜಪಮಾಲೆ ಮುಂಜಾನೆ ಮಂಜು ಎಲ ಮೇಲೆ ಇಬನಿ ನೈದ ಜಪಮಾಲೆ ಬರಾಗ ಗುಂಬಿಯದಯೋಲೆ ಹಬೀಬಿ ಯಾ ರಸೂಲಲ್ಲಾ ಹಬೀಬಿ ಯಾ ರಸೂಲಲ್ಲಾ ಹಬೀಬಿ ಯಾ ರಸೂಲಲ್ಲಾ ವಸಂತ ಮಾಗಿದ ಲೀಲೆ ಕೋಗಿಲೆ ಆಡಿ ತೂಲೀಲೆ ವಸಂತ ಮಾಗಿದ ಲೀಲೆ ಕೋಗಿಲೆ ಆಡಿ ತೂಲೀಲೆ ಬಿರಿಯುವ ಮುಗ್ಗಿನ ಮೇಲೆ ಹಬೀಬಿ ಯಾ ರಸೂಲಲ್ಲಾ ಹಬೀಬಿ ಯಾ ರಸೂಲಲ್ಲಾ ಹಬೀಬಿ ಯಾ ರಸೂಲಲ್ಲಾ ಮದೀನ ಪ್ರೇಮಿಯ ಭಾಷೆ ಪತೀನ ಮಣ್ಣಿನಾಸೆ ಮದೀನ ಪ್ರೇಮಿಯ ಆಸೆ ಪತೀನ ಮಣ್ಣಿನ ಆಸೆ ಕನಸು ಕಾನು ಅಭಿಲಾಸೆ ಹಬೀಬಿ ಯಾ ರಸೂಲ ಅಲ್ಲಾ ಹಬೀಬಿ ಯಾ ರಸೂಲ ಅಲ್ಲಾ ಹಬೀಬಿ ಯಾ ರಸೂಲ ಅಲ್ಲಾ ಸಲಾಮ ಜಸ್ಟ್ ನಂಬರ್ 109 ಪ್ಲೀಸ್ ಆನ್ ದಿ ಸ್ಟೇಜ್ السلام عليكم ورحمة الله تعالى وبركاته ಪಂಡೇ ಮದೀನಾಯೇ ಪಾಡಿ ಜಾನಿನ್ನ
حبيب خادما അന്നെ തൊട്ടി നോലം നൂരിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ ഇന്നും മുഹിബിൻ്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ചോരില ഒന്നും നേതാവിൻ്റെ ചാരേ വന്നല്ലേ നാലേ എന്താകും ബേജാരില റൗളയിൽ പോകാനി കൽബോ നന്നല്ല തൗബയിൽ പോലും കരഞ്ഞാ കന്നല്ല റൗളയിൽ പോകാനി കൽബോ നന്നല്ല തൗബയിൽ പോലും കരഞ്ഞാ കന്നല്ല നീരി പോകയും മനസ്സല്ലാതില്ല എന്നി പരായാലോ തെറ്റല്ലാതില്ല പറഞ്ഞു പറഞ്ഞു പാകാലീരാവുകൾ കൂഴിഞ്ഞു വല്ലാതെ പാദമിൽ ചേർക്കേനം വൈകാതെ പണ്ടേ മദീനായെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിൻ്റെ ഖാദിമാം അന്നേ തൊട്ടിന്നോലം നൂരിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ ഇന്നും മുഹിബിൻ്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോരില വന്നും നേതാവിൻ്റെ ചാരേ വന്നല്ലേ നാലേ എന്താകും ബേജാരില കൂട്ടുകാരെ എല്ലാം ഭാഗ്യം തോന്നച്ച് പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച് കൂട്ടുകാരെ എല്ലാം ഭാഗ്യം തോന്നച്ച് പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച് കേട്ടം ഹബീബിൻ്റെ നോട്ടം മോഹിച്ച് കൂറ്റാമില്ല നല്ല മൗത്തും കൊതിച്ച് കൊതിച്ച് നീഴച്ചെഴുതിയ പാട്ടുമായി കേട്ടെങ്കിൽ പോയെങ്കിൽ മദീനത്തെ കാവുകൾ പാടിയെങ്കിൽ പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിൻ്റെ ഖാദിമാം അന്നേ തൊട്ടിന്നോലം നൂരിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ ഇന്നും മുഹിബിൻ്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോരില വന്നും നേതാവിൻ്റെ ചാരേ വന്നല്ലേ നാലേ എന്താകും ബേജാരില അൽമുബാറ പ്രസ്തുത പരിശുദ്ധാന്ത ಎರಡನೇ ಹಂತದ ಜೂನಿಯರ್ ವಿಭಾಗದ ಸಾಂಗ್ ಮುಕ್ತಾಯಗೊಂಡಿತು ಇದೀಗ ಮೂರನೇ ಹಂತದಲ್ಲಿ ಜೂನಿಯರ್ ವಿಭಾಗದ ಸ್ಪೀಚ್ ಕಾರ್ಯಕ್ರಮ ಚಿಸ್ ನಂಬರ್ 100 ಪ್ಲೀಸ್ ಆನ್ ದ ಸ್ಟೇಜ್ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ പ്രിയപ്പെട്ട നാട്ടിലുള്ള സഹോദര സഹോദരിമാരെ പിന്നെ എൻ്റെ മുത്താലിം സുഹൃത്തുക്കളെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലുള്ള സ്വഹാബികളുടെ പ്രേമം അവരുടെ പ്രേമം എങ്ങനെയായിരുന്നു എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ചെറിയ കഥ കൊണ്ട് ഞാൻ നിർത്താം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ഒരു കാലഘട്ടത്തിൽ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തിൽ സ്വഹാബക്കൾ കുറേയേറെ സ്നേഹിക്കുമായിരുന്നു. ഒരു ദിവസം ഉഹുദ് യുദ്ധത്തിൽ ഒരു സ്വഹാബി വെട്ടേറ്റ് മരിക്കാൻ കിടക്കുകയാണ്. ആ സ്വഹാബിക്ക് വെള്ളവുമായി ബാക്കിയുള്ള സ്വഹാബി വന്നെത്തിയപ്പോൾ ആ സ്വഹാബി അവിടെ നിന്ന് പറയുകയാണ്, നിങ്ങൾ എന്നെ ശുശ്രൂഷിക്കാൻ വേണ്ടിയുള്ള സമയമല്ല ഇത്, എനിക്ക് നിങ്ങൾ ട്രീറ്റ്മെന്റ് നൽകാനുള്ള സമയമല്ല. നിങ്ങൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒറ്റക്കായി യുദ്ധം ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിക്ക് വല്ലതും പറ്റിയാൽ അല്ലാഹു തആല നിങ്ങളെ തീർച്ചയായിട്ടും വെറുതെ വിടില്ല എന്ന് ആ സ്വഹാബി താക്കീത് ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ സ്വഹാബിയുടെ ഇഷ്ടം എത്രയാണ് നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ. അതെ, ഇമാം സുയൂത്തി അവിടെ ഹാവി എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഇജ്ര അഞ്ചാം നൂറ്റാണ്ട് കഴിഞ്ഞതിന്റെ ശേഷം ഒരു മഹാൻ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ഷെരീഫിനെ സിയാറത്ത് ചെയ്യാൻ വന്നപ്പോൾ അവിടുത്തെ ഭരണാധികാരിയായ ഹജ്ജാജ് ഇബ്നു യൂസുഫ് പറയുകയാണ്, നിങ്ങൾ ജീർണിച്ചു പോയ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തെയാണോ നിങ്ങൾ സിയാറത്ത് ചെയ്യുന്നത്? സുബ്ഹാനല്ലാഹ്. ഞങ്ങളുടെയും നിങ്ങളുടെയും ശരീരം ജീർണിച്ചു പോയതുപോലെ ശരീരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീർണിച്ചു പോയി എന്നാണ് പറയുന്നത്. ഞാൻ ഇത് പറയാനുള്ള കാരണം, ജമാഅത്ത് ഇസ്ലാമി എന്ന ഒരു സംഘത്തിന്റെ അവർ എഴുതി വെച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം ജീർണിച്ചു പോകുമെന്ന്. പക്ഷേ ആ ഹജ്ജാജ് ഇബ്നു യൂസുഫ് ആ ഒരു ഒറ്റ കാരണം കൊണ്ട് അവൻ കാഫിറാവുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത്തരത്തിലുള്ള സംഘത്തിൽ കൂട്ടുകൂടാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ഈ ഒരു ചെറിയ ഭാഷണത്തിന് നിർത്തുന്നു. ആഖിർ ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Judges, please note, just number 104, please on the stage. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅല ആലിഹി വസ്സഹബി അജ്മഈൻ. അമ്മാ ബഅദ്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മദാ. يا واسع الكرم جل مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദ് അവർഗളെ, അതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയ നല്ലവരായ ഉമ്മപ്പെങ്ങന്മാരെ, നാട്ടുകാരെ, പ്രിയമുള്ള മുത്തല്ലിം സുഹൃത്തുക്കളെ, ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാലാമത്തെ സുവലോക സ്വർഗത്ത് അല്ലാഹു തആല നമ്മളെ ഒരുമിച്ച് കൂട്ടി തരുമാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി, സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി കാണിച്ച സ്നേഹ പ്രപഞ്ചത്തിന്റെ കുറിച്ച് ഒരു അല്പം വിഷയം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോവുകയാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ജീവാർപ്പണം നടത്തിയ സ്വഹാബികളെ പോലെ ഈ ലോകത്ത് ഒരു നേതാവിന് വേണ്ടിയും ജീവാർപ്പണം നടത്തിയ അനുയായികളെ കാണാൻ കഴിയില്ല. ബാക്കി എല്ലാവർക്കും ജീവൻ കൊടുക്കാൻ റെഡി എന്ന് പറയും, പക്ഷേ
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി എല്ലാം എല്ലാം സമർപ്പിച്ചവരെ പോലെ ഈ ലോകത്ത് ഒരാൾക്കും ഒരു നേതാവിനും സമർപ്പിച്ചിട്ടില്ല എന്ന് പറയാം. അതല്ലേ അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂൽ മുനാഫിക്കുകളുടെ നേതാവായ അബ്ദുല്ലാഹി ഇബ്നു സലൂലിന്റെ മകൻ അബ്ദുല്ലാഹി എന്ന സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് പറയുകയാണ്, അല്ലയോ ഹബീബായ തങ്ങളെ, എന്റെ വാപ്പാന്റെ തലയെടുക്കാൻ അവിടെന്ന് വാഴറിട്ടിട്ടുണ്ടോ നബിയേ, എന്റെ വാപ്പാന്റെ തലയെടുക്കാൻ അവിടെന്ന് വാഴറിട്ടിട്ടുണ്ടോ നബിയേ എന്ന് സ്വഹാബി ചോദിച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്താണ് അബ്ദുല്ലാഹ് അങ്ങനെ ചോദിക്കാനുള്ള കാരണം? അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ ചേതോവികാരം എന്താണെന്ന് അറിയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. അപ്പോൾ ആ സ്വഹാബി പറയുകയാണ്, അല്ലയോ ഹബീബായ തങ്ങളെ, എന്റെ വാപ്പയാകുന്നത് കപട വിശ്വാസികളുടെ നേതാവാണ്. തങ്ങൾക്കും തങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി വലിയ തലവേദനയാണെന്ന് അറിയാം. ഏതേത് പ്രവർത്തനങ്ങളുടെ വഴിയിലും തടസ്സമുണ്ടാക്കുന്ന ആളാണെന്ന് അറിയാം. അതുകൊണ്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ തങ്ങളെ, എന്റെ വാപ്പാണ്ട് തലയെടുക്കാൻ അങ്ങ് മനസ്സ് തോന്നിയാ അത് വേറാരോട് പറയല്ലേ നബിയേ, അത് എന്നോട് പറഞ്ഞാൽ അടുത്ത നിമിഷം കൊണ്ട് എന്റെ വാപ്പാന്റെ ശിരസിന്റെ കൂടെ ഞാൻ തങ്ങളുടെ മുമ്പിലെത്താ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മക്കളെ കൊണ്ട് ബാപ്പാനെ കൊല്ലിക്കാനുള്ള പ്രസ്ഥാനമല്ല ഇത്, ഞാൻ അങ്ങനെയുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല മോനേ. അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂലിന്റെ മുനാഫിക്കുകളുടെ നേതാവായ അബ്ദുല്ലാഹി എന്നാളുടെ മകൻ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, എന്റെ വാപ്പയേക്കാൾ എനിക്ക് ഏറ്റവും വലുത് തങ്ങളാണ്. ഫൈദാ റഹിം തഫ അന്തവും മുൻ അം അബൂ ഹദാനി ഫിദ് ദുനിയാഹുമ റുഹമാഊ. അല്ലയോ ഹബീബായ തങ്ങളെ, അവിടെന്ന് കാരുണ്യം ചെയ്താൽ വാപ്പയാണോ ഉമ്മയാണോ ആരാണെന്ന് മനസ്സിലാവില്ല. ഉപ്പയും ഉമ്മയും തരുന്നതിനേക്കാൾ വലിയ കാരുണ്യത്തിന്റെ കടലാണല്ലോ, വലിയ കാരുണ്യത്തിന്റെ ഔദാര്യത്തിന്റെ കേദാരമാണല്ലോ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ലോകത്ത് ആരാരും കാരുണ്യം ചെയ്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാരുണ്യത്തിന്റെ സകലമാണത്, തങ്ങളുടെ കാരുണ്യത്തിന്റെ അരുണ പ്രവാഹത്തിൽ നിന്നല്ല, സകല കൊണ്ടല്ലാതെ ലോകത്തിൽ ഒരാൾക്കും ഒരാളോടും കരുണ ചെയ്യാനായിട്ടില്ല. എന്നാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി മക്കളെ വേണോ മക്കളെ മക്കളെ മാറ്റി വെക്കാം, മാതാപിതാക്കളെ വേണോ മാതാപിതാക്കളെ മാറ്റി വെക്കാം, ഇതൊരു സ്നേഹ പ്രപഞ്ചത്തിന്റെ സദസ്സിൽ നിന്നാണല്ലോ സ്വരമുയർന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിച്ച ആളുകളിൽ നീണ്ട ഒരു നിറയാൻ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് എടുത്ത് ഉദ്ധരിക്കാനുള്ളതെങ്കിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. أشهد أن لا إله إلا الله. أشهد أن لا
أشهد أن محمد رسول الله أشهد أن محمد رسول الله حي على الصلاة സ്വഹാബകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാണിച്ച സ്നേഹപ്രപഞ്ചത്തിന്റെ വിഷയമാണ്. എന്നാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി മക്കളെ വേണോ മക്കളെ മാറ്റിവെക്കാം, മാതാപിതാക്കളെ വേണോ മാതാപിതാക്കളെ മാറ്റിവെക്കാം, ഇതൊരു സ്നേഹപ്രപഞ്ചത്തിന്റെ സദസ്സിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിച്ച ആളുകൾ നീണ്ടവറു നിറയാണ് ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് എടുത്തുദ്ധരിക്കാനുള്ളതെങ്കിൽ ലോകത്തിൽ വേറെ ഏത് നേതാവിനിക്കാണ് എല്ലാം സമർപ്പിച്ചവര്. ഉഹുദിന്റെ താൽവറയിൽ നിന്ന് ചോദിച്ചാൽ അവിടുന്ന് സ്വരമുയറുന്നുണ്ട്, അവിടുന്ന് അനസ് ഇബ്നു നളീർ തങ്ങളുടെ സ്വരമുയറുന്നുണ്ട്, ഹംസത്തുൽ കറാർ തങ്ങളുടെ ശബ്ദം ഉയരുന്നുണ്ട്, അബ്ദുല്ലാഹ് ഇബ്നു ജഹ്ഷ് തങ്ങളുടെ ശബ്ദം ഉയരുന്നുണ്ട്. അവിടെ നിന്ന് മഹാന്മാരായ സ്വഹാബികളുടെ പ്രമുഖ മുഴുവൻ അവർക്ക് പറയാനുള്ളത് റൂഹി ഫിദാക യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ ആത്മാവ് തങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് ഹബീബായ തങ്ങളെ, ഞങ്ങളുടെ ആത്മാവ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് എന്ന് അവിടുത്തെ സ്വഹാബികൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കാൽപ്പണികമായ ഒരു വിഷയമല്ല, സാങ്കല്പികമായ ഒരു ഉദാഹരണയും കൂടിയല്ല, പിന്നെ ഇത് ചരിത്രയുടെ ഹിണ്ണലയിൽ നിന്ന് സംഭവിച്ച യാഥാർത്ഥ്യമാണ് പറയുന്നത്. സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാണിച്ച സ്നേഹപ്രപഞ്ചത്തിന്റെ ഒരു അല്പം പോലും ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. അല്ലാഹു തആല ഞങ്ങളെയും എല്ലാവരെയും അലവണ്ട് സുഖലോക സ്വർഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടി തരുമാറാകട്ടെ. ഇത്തരം പറഞ്ഞ് എന്റെ ഈ കൊച്ചു പ്രസംഗത്തിൽ വിരാമം കുറിക്കുന്നു. വാഹിദ് ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയത്തോട് കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ജർജസ് പ്ലീസ് നോട്ട് 107 പ്ലീസ് ഓൺ ദ സ്റ്റേജ്. ಅಲ್ಮುಬಾರ ಪ್ರಸ್ತುತಪಡಿಸಿದ್ದಂತಹ ಪ್ರಥಮಾಂತದ ಕಾರ್ಯಕ್ರಮ ಕಿರಾತ್ ನಲ್ಲಿ ದ್ವಿತೀಯ ಸ್ಥಾನ ಚೆಸ್ ನಂಬರ್ 111 ಹಾಗೂ ಪ್ರಥಮ ಸ್ಥಾನ 122. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತ್ತು. സ്വലാത്തു വസ്സലാമു അലാ അസ്സഫിൽ മുർസലീന വഅലാ ആലി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്, സഭാ അധ്യക്ഷവേ, ഗെലയവേ, ഉസ്താദവേ, തന്റെ തായന്ദിവേ, എല്ലാവർക്കും നമ്മ ബഗ്ദാദിന മഹാനവാദ മൊയ്യദ്ദീൻ ശേഖ് വവ അനുസ്മരണ ശുഭാശയങ്ങൾ.
Tamagella Gutil Divante, Zek Abdul Kadir Jilani Avu, Hatia Dutakara Matakandu Vaman, Yaktiagidu, Yavijavinano, Epatamalan, Wundrandu, Zek Dilani Vava, Tanda, Buswali Villalon, Tai, see that the Fatima be Valilan, Namaganagi Janistavu. Avati Velijanista Makalila, Muyedin Sekova, Barakatin El Vilat in a Padogital Pidavu. Our Tai see that the Fatima be Valilan, Garbiniagi Daga, Kilunibi Ali Salambando, Hansinelli. If this is in Ante, our Maganige, Seikuna, Seiku Abdul Kadir and Namaka and Amadida. Oh, Janisi, Papancha, the Likali Dwagale, Allah, and within Nise, the Galege, Dabago, Mulaka, Tiab Dutagalan, Pakatis, Targidavu. Mana Ramalan, Undavan, the Janisi, Mavdina Dinda, Lupo, Sachev, Selpambis, Devo, Seik Dilani Velila, Vigi. Tumba kala tande mokanodian and this was Oba Gavalila, Kileva Kilava Sagalila, Tandi Abu Sali Valila, Allah and Akavego got a Pavaloka, the Kada Persis Bittavo. Sek Dirani Bele Tayavonica Kalitavo, our Kutumba the Jivan Asa Kusiagitu, your Valaga de Galele Kelsamarta, Danakavagal and Mesutidavo, Ethan Mediatia Kavava, the Gatan in Naritu, Agatanian Sek Dirani of Eltave, Nanome Asuga and Mesalo, Atotogutidaga, Davi Madie, Asutivin into Elito, O Abdul Kadav, Nina Sister Namanati Symbol Shalla, Walter Niman. Sisters Atana Ava di Silicagi De, Idan Kelly Daganan, Betchi Vide, Mania Chao Niatino Daga, Alfa Maidana Deli, Jana Saga, Savi Dugochevsto, Alinda Neva, Amana Seneki Telli De, Ama in a new Nana Nu, Allah and Adi get some of Pisabeco, Naniva Galadini Nana and Kavagatamado, Moa on Tagide, other in the new Namik Sampo, Nasiva, this is unfifteen daily Gada Kalisikorebeco, Egatan in the Diva. Just number 109, please on the stage. Assalamu alaikum. Bismillah, alhamdulillah, wassalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajmain amma bad. Bahumana petta ustadu mare, priya petta mu'miningale, mutalim surtugale. Yang allavarum ormichu kudiyadu, al-Sheikh Muhyiddin Abdul Khadir Jilani qaddasallahu sirrahullah zittangal avargale anusmarikkan vendiyanu. Avarude onnu rendu vishayam parayan, naan agrahikkunnu Allahu tawfeeq tharattu. Sheikh Abdul Khadir Jilani qaddasallahu sirrahullah zittangal avargal Hijra 470il janichu Hijra 561il vafatayi 91 varsham islamigamaya da'watinte sahayam cheythu 18 vayassil Baghdadilekku ilmu padikkan poyi adinte shesham 40 kollam darsu nadathi وصبر العلوم من كل فإن سرت في الأسر أو هذا العلماء വിജ്ഞാനത്തിന് ശാഖോക ശാഖകളിലും ഞാൻ പഠിക്കാത്തത് വിജ്ഞാനത്തിന് ശാഖുമില്ല എന്ന ഷെയ്ഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഷെയ്ഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർകൾ ഒരു ദിവസം തന്റെ ശിഷ്യമാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശിഷ്യൻ ഓടി വന്ന് പറഞ്ഞു ഷെയ്ഖ് അവരുകളെ ഇങ്ങനെ കച്ചവടം മുഴുവനും കയറ്റിക്കൊണ്ട ആ വലിയ കപ്പലില്ലേ അതാണ് കടലിന്റെ നടുവിൽ വെച്ച് കാത്തി നശിച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു Paul, Sheikh Avargal, Alpaneram, Mounama Valambichu Paranyo, Alhamdulillah. Adeshishan, Alpasamet in the Shesham on the Varanyo, Sheikh Avargal, Verikulum, Ningaradagun, the Kachavar, Jerakugal, Muron Kativ and the Kapolella, Adamatura, the Kapol in the Varanyapol, Alpaneram, Mounam Avalambichu Paranyo, Alhamdulillah.
അപ്പോൾ ക്ലാസ് തീർന്നു. ശിഷ്യമാർ ചോദിച്ചു, ഷെയ്ഖ് അവറുകളെ, നിങ്ങൾ രണ്ട് അൽഹംദ് പറഞ്ഞാൽ എന്തിനാണ്? ഷെയ്ഖ് അവറുകൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത്, ഒന്നാമതായി പറഞ്ഞത്, എന്റെ കച്ചവടം ചരക്കുകളും മുഴുവനും കയറ്റി വന്ന ആ കപ്പോലാണ് കത്തി നശിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്റെ ഹൃദയത്തിലേക്ക് ഒന്ന് നോക്കി. എന്റെ ഹൃദയം എവിടെയെങ്കിലും കച്ചവടം എല്ലാം കേട്ടപ്പോൾ എന്റെ ഹൃദയം ഹിലാകുന്ന പഠിച്ച റബ്ബിനെ വിട്ടിത്ത്, അള്ളാഹു എന്ന ജഗൻ നേതാവിനെ വിട്ടിത്ത്, എൽപ്പയെങ്കിലും മാറ്റം വന്നിച്ചു എന്ന് നോക്കിയപ്പോൾ എന്റെ ഹൃദയം ചതിച്ചിട്ടില്ല. എന്റെ ഹൃദയത്തിന് ചതിപ്പിക്കാത്ത പഠിച്ച റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത്. രണ്ടാമതായി പറഞ്ഞത്, നന്റെതല്ല, എന്റെ മറ്റൊരു സഹോദരന്റെതാണ്. അപ്പോൾ ഞാനും എന്റെ ഹൃദയത്തിലേക്കൊന്ന് നോക്കി. എന്റെ ഹൃദയത്തിന്റെ എവിടെയെങ്കിലും ആനന്ദത്തിന്റെ ഒരു അംശയെങ്കിലും കടന്നു വന്നിട്ടുണ്ടോ? നോക്കിയപ്പോൾ എന്റെ ഹൃദയത്തിൽ മാറ്റം വന്നിട്ടില്ല. എന്റെ ഹൃദയത്തിന് മാറ്റം വരാത്ത പഠിച്ച റബ്ബിനാണ് സർവസ്തുതിയും എന്ന് ഞാൻ പറഞ്ഞ അൽഹംദുലില്ലാഹിന്റെ അർത്ഥ ഇത്രയും പറഞ്ഞ് എന്റെ അഭിഭാഷണത്തിൽ നിർത്തുന്നു. വാഹൃദവൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ജസ്റ്റ് നമ്പർ 110. Please on the stage. Al-Mubara Prasthatapadi Siddhantaha Junior Vibhagada Haadu Karikramadalli Dvitiya Sthana 100 Agu Prathama Sthana 105. Judges, please not. 110 is Gansar. 100. 106. Please on the stage. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്റ്റേജിലുള്ള ഉസ്താദുമാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിർസത്തോ ചങ്ങായിമാരെ, മുതാലിം സുഹൃത്തുക്കളെ, ഉമ്മപ്പിങ്ങന്മാരെ, അസ്സലാമു അലൈക്കും. നാന് നിങ്ങൾ ഏതൊരു ജൻ്റെ പലക്ക ചൊല്ലുക ഇഷ്ടപ്പെട്ടേ അള്ളാഹു തോഫീക്ക് തരട്ടെ. ഒരിക്കൽ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ക്ലാസ് ഏർത്തോണ്ടിക്കുമ്പോ അപ്പ ആ തെരുളു ഒരു അന്യമ്മതക്കറായ ഒരാള് ആ തെരുക്കു ബണ്ട്. അപ്പ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു എഞ്ചി നിക്കട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു എഞ്ചി നിക്കട്. പിന്നെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുടെ ശിഷ്യന്മാർ കേക്കടാറ് നിങ്ങ എന്തിക്ക് എഞ്ചി നിണ്ടോ? അപ്പ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ചൊല്ലുടു, നായി എന്തിക്ക് നിണ്ടിട്ട് മൂത്ര വീത്തരേണ്ട് കേട്ടേക്ക്? അയാൾ ചന്തു, നായിക്ക് പ്രായപൂർത്തിയായപ്പ നിണ്ട് മൂത്ര വീത്തരേണ്ട് നക്ക് പടിവാത്തിത്ത്. അത് കയറ്റ് നാന് അയാൾ പറമ്പോ എഞ്ചി നിണ്ടോ? ഞങ്ങൾക്ക് അലിഫ് പടിവാറ്റിയെങ്കും ഞങ്ങളെ ഉസ്താദെ, നിങ്ങളെ ഉസ്താദുമാരെ നിങ്ങൾ ബഹുമാനിക്കുന്നു. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ജന്തു നൈ യഷ്ബഉ മുഅ്മിനുക മിൻ ഖൈരി യസ്മഉകും. ഒരു വിശ്വാസിക്ക് എത്ര ഇൽമു കിറ്റെങ്കും അത് മയ്യാവില്ല, വയറിനൊരടിയാവും തീരാം. ഇന്നും ഇന്നും പഠിക്കുക, ഒരു ടൈം അവനുകു വേനായിട്ട് ചെലവാക്കുക. മുന്നല് പറഞ്ഞു, ലോകത്തില് ഒരു ആള് ആക്കടെ ഏറ്റവും ശ്രേഷ്ഠമായ ഏത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം ഏത് കൊണ്ടുണ്ടാം? ഇൽമു പടിപാട്ടതും ഇൽമു പഠിക്കരുതുമായിട്ടിക്കര് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അത് ആക്കിട്ടല്ലേ ഞങ്ങൾ സ്വർഗത്തിക്ക് എത്തനായത്. അതുക്കായിട്ട് ഞങ്ങ ഒരു നാലില് തെല്ലനാരായെങ്കിലും ഇൽമു പഠിക്കണു. അമ്പ്യാകളുടെ ആനന്തരം സ്വത്തല്ലേ ഇൽമു? അമ്പ്യാക്കന്മാരെ ബാക്കി വെച്ച സ്വത്തല്ലേ ആ ആ ഇൽമു? തെല്ല് കിട്ടുകയുണ്ട് ഞങ്ങ ചിന്തിക്കണായത്. ആര് നിങ്ങൾ ബിരുദ് കിട്ടിട്ട് കോളേജ് തേടി പോണ്ടല്ലേ? നാന് മരിക്കോളു ഇൽമു പഠിക്കുന്നോട്ടോ ആലോചിക്കണായത്.
അമ്പിയാകളുടെ ആനന്ദര സ്വത്ത് തെല്ല് കിറ്റങ്ങ് മയ്യാവില്ല ഒരു മുഅ്മിനുക ഒരു വിശ്വാസിക്കും ഒരു മുഅ്മിനുക ഒരു വിശ്വാസിക്കും വിജയ വിജ്ഞാനിദായകം വിജ്ഞാനിദായകം ഒർക്കപോലും ഒർക്കപോലും ബേരിക്കോകു തീര അങ്ങനെ മഹാന്മാർ റിപ്പോർട്ടാക്കിയാറ് ഏതോ ഒരു അർത്ഥമുള്ള ഫലക്ക പിന്നെ അത് ലൈബ്രറിയിലെ കിതാബു മുഈദ് ലൈബ്രറിയിലെ റിപ്പോർട്ട് ആക്കിയത് നേരെ കിട്ടുമ്പോ ടെൻഷൻ ആവുള്ളൂ അള്ളാഹു ഈ നേരത്ത് നക്ക് ഒന്ന് പേടിക്കോകു അല്ലല്ലേ കണ്ട് ഇമാമ് ഫഷ്റുദ്ദീൻ റളിയല്ലാഹു അൻഹു ചൊല്ലുടു നക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ ആവിടെ ഫുഡ് തിന്നര ടൈമിലേറ്റിക്കര് കിട്ടാ പോതുകാവില്ല ഫഷ്റുദ്ദീൻ റളിയല്ലാഹു അൻഹു ചൊല്ലുടു നെനപ്പാക്കിട്ട് ഈ ഇൽമു പഠിക്കുക പഠിച്ചതും പോലെ മേയിക്കുക അള്ളാഹു തോഫീക്ക് തരട്ടെ ആമീൻ ഇത്തര ചന്ദ് നന്റെ സ്വീച്ചിരെ അവസാനിപ്പിക്കുന്ന വാക്കുകളാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ Judges, please not. Chis number 110. He's on the stage. Honorable Chairperson, respected Ustaz and elders, and I would like to I would say that Assalamu Alaikum. We all know that this is the month of Rabi, the month of Sheikh Muhyiddin Abdul Qadir Jilani Qadisullahu Ta'ala Al-Aziz. The whole interior world, we celebrate the birth of Prophet Muhammad Mustafa sallallahu alaihi wasallam is very proudly and happily as a sign of towards love him. They express their love by singing and speaking a lot him. As a past, we have all gathered here in this occasion, I would like to share a few words about Prophet Muhammad Mustafa sallallahu alaihi wasallam, merciful messenger. My dear friends, messenger of Allah, Prophet Muhammad Mustafa sallallahu alaihi wasallam was a man of mercy. Not only for our Muslims, but for the every creative of the world. The love and composition of Prophet sallallahu alaihi wasallam was like not today's humility. He was very sincere. He was balancing his love to composition in the world. He was much more merciful than any other person in the world. He is the prophet of Allah blessed by the ability of societal and creative of all the beings for the creative and happiness of every human being. He is also sent to a mercifulness and harmful instance. Therefore he lived in himself but for the others. I will say about our Prophet Muhammad Mustafa sallallahu alaihi wasallam a small story. One day Prophet Muhammad Mustafa sallallahu alaihi wasallam taking class in masjid. When Prophet was taking class in masjid, Prophet said that now who enter to masjid, they will go on to be swarga. So that time one person came to inside the masjid. So the students asked what is this person then? Next day when taking class Prophet Muhammad Mustafa sallallahu alaihi wasallam said that only today who enter to masjid they also went to swarga. That day also came that person only. Again third day sallallahu alaihi wasallam said that that day also came same that person. So the student asked
with Prophet. What special did this person? Two students went to that person's home and sat in there three days. First day, looked good at the student, but the person was nothing doing more than student. Second day, looked at the student. That day also, that person nothing doing more than student. Third day also, nothing doing the student. Therefore, the student asked that person, what are you doing more than us? That person said, I will not do more than you. When I will sleep, I will pray for everyone who lies with me, and I will pray for everyone. So the two students came to Prophet Muhammad Mustafa and said that the person was nothing doing more than us. He only went sleeping. He praying for everyone. So Prophet Muhammad Mustafa sallallahu alaihi wasallam said that he is only to choose Swarga for that reason. So Prophet Muhammad Mustafa sallallahu alaihi wasallam was not a bad person. He is the idol for the mercifulness in the world. These the Eliminate says in the Holy Quran. وَمَا أَرْسَلْنَاكَ إِلَّا رَحْمَةً لِلْعَالَمِينَ وَمُحَمَّدْ We have not sent you but as a mercy to the world. وَآخِرُ دَعْوَانَا الْحَمْدُ لِلَّهِ رَبِّ الْعَالَمِينَ السَّلَامُ عَلَيْكُمْ وَرَحْمَةُ اللَّهِ وَبَرَكَاتُهُ
ഇഷാ ജമാഅത്ത് ഇപ്പൊ നടക്കട്, ഇഷാ ജമാഅത്ത് ആയിട്ട് മല നിന്റെ കൂടെ ആക്കുക, ഇല്ലെങ്കിൽ സ്കെച്ചിട്ടായിട്ട് നോക്കുക എങ്ങനെ ആവുകൊണ്ട് ചെന്നോട്ട്. ഇഷാ ജമാഅത്ത് നടക്കട്. ഇപ്പൊ ഈശ ജമാ തുടങ്ങിയിട്ട് എല്ലാം وتعلم القرآن وأتقنه وأحكم على مناهج التجويدية وأخذ العلوم الدينية الابتدائية ثم ارتلى إلى تدريسات في جوامع بلاد متعددات مثل كرونتورت وبرمبت وبربرنغاري وكتوبلي وكاسركوت والتالي برمبت برمبابات وأخذ عن أعلام الزمان من الشرية والأقلية والنقلية والفنون المتنوية عدة علوم وأصلها في مدة الطلب من دقة فهوم وكان ممن درج في قول رب الأرض والسماء إنما يخشى الله من عباده العلماء ومن أشياء الأحرار بربنا مجدين كنت مسلمين والمقلي أوران كنت مسنيار والشيخ المشهور إيكي أبو بكر مسنيار ومعلم الطلب من الشايك المؤفق والعالم المؤكي كنية أحمد مسنيار والتقى أخيرا في المدرسة الماقيات الصاليات وأصل العلوم تحت تربية الشيخنا أضرة الشيخ آدم
وعند الحضرة الشيخنا شيخ أسن نور الله ورائهم ورفع قدرهم أمدنا بمددهم آمين. ولما فرغ من الباقيات معسرا للأرقام العلا والزمرة الأولى والشراف التدريس بمدينة الكلان من ولا من ولاية كرناتك بعمر الشيخ والقالي أوران كنت مسنيار وكان مقيما هناك دهرم طبيرا قاليا مدرسا مناظرا تحت تربية القطب الشريف محمد المدني كنت سره حتى أتى أمر الله وكان أمر الله قدرا مقدورا رضا وغفران علي ورحمة من الله رب الناس حتى القيامة. وفي هذه المدة الطويلة قد ناقيت تم مشايخ الكرام وتلقت منهم الإجازات والطرائق العظام وكان عالما إحريرا وقائما شاكرا وذاكرا ليلا ونهارا بلا فتور كما هو عادة الأبرار وعادة السادات سادات العادات وهكذا مرت لسنوات مستغلا بالأوراد والعبادات ودار في ربوع البلاد زائرا لصالح العباد وأينما كان يأتي أناس إلى سماعة أفواج لقضاء الحاجات والمقاصد والفتوحات وعمر لهم المولمات وبعضهم يريد التبرك والدعوات. يا رب طيب بالرضا مرقدا وجلنا في العالمين به يدا. معاشر الإخوان سلم الله من النيران قال الله سبحانه وتعالى في فضل نبينا صلى الله عليه وسلم وعلى آله إن أكرمكم عند الله أتقاكم فقال صلى الله عليه وسلم وعلى آله أنا أتقى من ولد آدم على نبينا وعليه الصلاة والسلام. قال رب جل جلاله أيضا في تطهير أولادي وأهل بيتي وذريات إنما يريد الله ليذهب عنكم الرجز أهل البيت وطهركم تطهيرا. فلا طهارة ولا نظافة عالم أكبر من طهارة نظافة أولادي وأهل بيتي وذريات الذين كانوا لأكوان أقمارا لأرالي سموسا وبدورا وللصدور مصابها وأنوارا. وقال النبي صلى الله عليه وسلم آلي وأهل بيتي كسفينة نوح أنيت على نبينا وعليه الصلاة والسلام من ركب فيها نجا ومن تخلف أنا غرق. وجعل الرب تعالى أهل البيت سفيرة كسفيرة على نبينا وعليه الصلاة والسلام طهرهم تطهيرا ووقرهم توقيرا وأثبتهم في ميدان الود برائتي قل لا أسألكم علي أجرا إلا المودة في القربى. رضي الله رضي الله رضي الله عن ذي الفخار رضي الله رضي الله رضي الله عن تاج العلم رضي الله رضي الله رضي الله عن ملجأ قومي رضي الله رضي الله مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صل على من جوده كثرا من نوره خلق الأشياء دون مرا مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سبحان من خص قوما واسلوا السهرا واستعذبوا الشوق والعوات والفقرا مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم هم الرجال هم الأحرار قادتنا هم ملوكهم السادات والأمراء مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ومن أفاضلهم كهف البرى وعرى
بيت النبوة ملجا القوم والفقراء مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم شيخ المجالس تاج العلم سيدنا بين الخلائق ترا صيته شهرا مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم شمس الولاية بدر الدين يمندا ساقي المحبة ربي زاهد بثرى مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وكم عجائب أخبار له ظهرت أعيت على الجمعها متاه والشعراء مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم رضاه ربي أنه وهو ينفعنا بجاهه وينير القصد والوترى مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وليس لي زاد طاعات أفوز به إلا محبة سادات هم كبرى مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم حسن مطالبنا وانفي السقام لنا وعافنا وقنا الأشرار والضرر مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واحفظ مشايخنا إخواننا وقرابات لنا من ملمات ومن سقرى مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والوالدين ارحما وأقر مولده والمعتمين ومن لسمعه حضرا مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أنت علم الرضا منك مادحه ارحم جنيدي والأعوان والعترى مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي صل على طه وسلم وآل والصحابة والأتباع والنظراء مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ويا لها من مراتب الكبرى ومرابات العظمى لمن حاز بين السيادة والولاية ودخل في مصادق الحديث والآية وكيف يمدح من لم يذق الأواء وقد أفناه رب العلا ومن لا ينطق عن الهوى يا ربي طيب بالرضاه مرقدا وجل لنا في العالمين به يدا اعلم معاشر المسلمين أن الطعن في سب السادات حرام بلا شك ولا مرى بل وسم قاتل وهلاك عظيم ورد فيه الوعيد الشديد الأليم والله أعلم أن النبي صلى الله عليه وسلم وعلى آله قال فاطمة رضي الله عنها وعن أمها بضعة مني
فمن أبغضها أبغضني وأن النبي صلى الله عليه وسلم قال لا يحبنا أهل البيت إلا مؤمن تقي ولا يبغضنا إلا منافق شقي وأن علي رضي الله عنه وكرم الله وجهه أنه قال أدبوا أولادكم على ثلاث خصال حب نبيكم صلى الله عليه وسلم وعلى آله وحب أهل بيته صلى الله عليه وسلم وقراءة القرآن وكان الإمام أحمد بن حنبل رضي الله عنه كثير الاحترام شديد المحبة والتعليم لهم وكان إذا جاء شيخ أبي الحديث من الأشراف لا يخرج من باب المسجد حتى يخرجون فيكونون بين يدي فيخرج بعدهم فقال إمام السنة أحمد رحمه الله إن هذا من أهل البيت أوجب الله أهجب الله تعالى علينا احترامه وقال الإمام المعلم أبو عبد الله محمد بن إدريس الشافعي رضي الله عنه ورضي الله هو ثابت الأئمة الأربعة باعتبار الترتيب الزمني وثاني باعتبار كثرة الأطباء رضي الله عن البخاري رضي الله رضي الله رضي الله عن البخاري رضي الله رضي الله رضي الله عن تاج العلم رضي الله رضي الله رضي الله عن ملجا قوم رضي الله رضي الله يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي يا ربي صل على النبي وآله ما غنت الأطيار في الأوكار يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي نسب تراكب من ذعابة هاشم متبرعا من دهوة المختار يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي قدنت نظم بالفرائد سلكه متناسقا بالأبهار أبراري يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي عظم به فلقد تكامل حسنه بأبارك الأخيار والأحبار يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي من كل فرد للمفاخر جامعا متزرسرا بملابس الأنبار يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي ترمي مقاربه بكل كريمة من صحب جود هاطر المدرار يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي صبرا جميلا لم نقل إلا كما سلف يقول بفرقة الأبرار يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي غفر الله له ووسع قبره وعفى جميعا عنه من أوزاري يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي في زمرة الأجداد يهشره غدا والصالحين وزمرة الأطهار يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي وسلك بنا سبل الهدى برشادهم حتى تفوز بجامع الأسرار يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي وامحو الذي ما قد مضى عنا وأن
أبائنا من خطبة الأوزار. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي. بلغ مقاصدنا بحق نبينا وبآله وصحابه الأخيار. يا ربي صل على النبي محمد. يا ربي وانفعنا بمولد تاجنا من جاء وملجانا واصل بخاري. حكم بحقك يا مهيمن يا قوي وبحق طه المصطفى المختاري. والصلاة على النبي وآله وصحابه ما تم موج بهاري. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي. صلوا وسلموا على خير البشر، اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا وسلم. ഏറ്റവും ബഹുമാനമുള്ള സയ്യിദ് ഹംസ തങ്ങളവർകളെ മറ്റും ഉടെ കൂടിയ ജമാഅത്തിൽപ്പെട്ട മുഅ്മിനീങ്ങളെ അള്ളാഹുവിന്റെ ഖളാ പ്രകാരായിട്ടേക്കിട് എല്ലാം നടക്കണത് കാര്യക്രമ സ്റ്റേജിൽ നടക്കണായതായിരുന്നു. മുത്തഅല്ലിമീങ്ങളെ കാര്യക്രമ നല്ല നല്ല കാര്യക്രമെല്ലാം റെഡിയാക്കിട്ടിരുന്നാറ് ഒരു തിങ്കൾ തോളായിട്ട് മുത്തഅല്ലിമീങ്ങ ജാവും പോലും വർക്കില്ലാണ്ട് നല്ല നല്ല കാര്യക്രമെല്ലാം ആക്കിട്ടിരുന്നാറ്. പക്ഷെ അള്ളാഹുടെ ഖളാ വേറെമേയായിട്ട് അത് അതിലുമങ്ങ ഞങ്ങളെ ഈമാൻ കാര്യത്തിൽപ്പെട്ട ആറാമത്തെ കാര്യമായിട്ട് എല്ലാവും അള്ളാഹുവിൽ നിന്ന് ഉണ്ടാവുടേണ്ടി ചൊല്ലെ ഒരു ദൃഢവിശ്വാസം ഇന്നങ്ങ ആയിട്ട്. പൈശാള്ള നല്ല നല്ല കാര്യക്രമല്ല എത്രത്തോളം ഉണ്ട് ചെന്നെങ്കിൽ സാധാരണ ഒരു മുക്കാമുക്കി അവിടെ അല്ലേ. അതായത് സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ഒരാൾ നിങ്ങളെ ക്വസ്റ്റ്യൻ കേട്ടിട്ട് കൺഫ്യൂസ് എല്ലാം ആക്കിടെ ഒരാൾമാരല്ലിക്കിടാറ്. ഇപ്പോ അള്ളാഹുടെ ഔലിയാക്കന്മാരെ മുട്ട സഹായ കേക്കുന്നത് സമമാ അള്ളാർട്ട് മാത്രല്ലേ കേക്കണായ അതുക്കെല്ലാം രണ്ട് ടീമായിട്ട് മുത്തഅല്ലിമീങ്ങ ഒരു ടീം ക്വസ്റ്റ്യൻ കേട്ടിട്ട് പിന്നെ ഒരു ടീം ജവാബ് ചെന്നിട്ടുള്ള എല്ലാം റെഡിയാക്കിട്ടിരുന്നാറ്. പക്ഷെ അള്ളാഹുടെ ഖളാ അതെന്ത് ഇപ്പൊ ഇണ്ട് വേണ്ടാണ്ടായിട്ട് ഇൻഷാല്ലാ നാളെ അസർ നിസ്കരിച്ചിട്ടേ ഞങ്ങൾ ആ കാര്യക്രമം തുടങ്ങണം. അത് മാത്രല്ല ബാക്കി നല്ല നല്ല ഇത് നബീസത്ത് മാല അതുപോലെ തന്നെ പണ്ടത്തെ ഈ ഞങ്ങളെ ബാസറങ്ങുകളിൽ അത് കാണാൻ പാടുകൊന്നുള്ള മാല ആയിട്ട് ഇപ്പത്തെ ബാലക്കാർക്ക് മാത്രം അത് പാടുകയുള്ള നബീസത്ത് മാല മുഹിയദ്ദീൻ മാല ഇങ്ങനെ നല്ല ദഫെല്ലാം മുട്ടിട്ട് എല്ലാ പാടുകളിലും മുത്തഅല്ലിമീങ്ങളെല്ലാം റെഡിയായിട്ടിരുന്നാറ്. പിന്നെ കുറെ പ്രസംഗ കുറെ പാട്ട് ഇതെല്ലാം റെഡിയായിട്ട് ഏകദേശം തങ്ങളെ ഞങ്ങളെ സയ്യിദ് ഹംസ തങ്ങളെ ഒലിമ്പോ മുക്കാലാകുമ്പോഴത്തേക്ക് നിങ്ങൾ എത്തോണ്ടോട്ട് ചെന്നിട്ടോ നാണ് ചെന്നിട്ടിന്നെ എന്നോട് പത്തരാകുമ്പോഴത്തേക്കെല്ലാം തീർക്കുവാണ്ട് ചെന്നിട്ടു. പക്ഷെ അള്ളാഹുടെ കഥ എന്നാ വേഗ തങ്ങൾക്ക് ഫോണാക്കിട്ടാകുമ്പോൾ എന്തായിത്ത് വേഗ എന്തായിത്ത് വന്നിട്ട് കാരണം ഇനി ആൾമാർ അങ്ങനെ പോണ്ടേ വേണ്ടാണ്ട് ചെന്നിട്ട്. അപ്പോൾ മലയെല്ലാം വന്നിറ് ഞങ്ങ ബഹുമാനപ്പെട്ട താജുലുള്ളമ്മടെ മൗലൂദെല്ലാം ഞങ്ങ ഓതിയ ഇൻഷാല്ലാ ഒരു 33 തഹരീല് ചെന്നിട്ടോ തങ്ങ ഞങ്ങൾക്ക് എന്താക്കിട് ദുആറക്കിട് അതിൽ പിന്നെ തങ്ങളെ പേരിലുണ്ടാക്കിയ ആ തബറുക്ക് എല്ലാവരും എടുത്തിട്ടേ പോണു. അപ്പൊ ഏതായാലും അള്ളാഹുടെ കഥാ പ്രകാരം എല്ലാം നടക്കുന്നതായിട്ട് അപ്പൊ കുറെ പാട്ടെല്ലാം ഇപ്പൊ ആയിട്ട് ഇൻഷാല്ലാ നാളെ അസർ നിസ്കരിച്ചിട്ടേ ഞങ്ങൾ കാര്യക്രമം എന്താക്കാം തുടങ്ങാം.
മല ഏതായാലും വണ്ടിന്റെ നങ്ങ ഉറപ്പാക്കിട്ട് കമ്മിറ്റി രംഗങ്ങളെ തീരുമാനാക്കിട്ട് അയത്ത് സീറ്റ് ഇട്ടേണ്ട മല വന്നെങ്കു എന്തില്ല മല വന്നെങ്കു പ്രശ്നമില്ല മല ബർത്ത് പറയാൻ ടിക്കറ്റ് അവ എന്താ വിടുക ആ അസറുക അസറുക മുന്നലെ സീറ്റെല്ലാം റെഡി ആയിട്ട് ഇൻഷാല്ലാ ജാൾക്ക് ഫുള്ള് മുഞ്ഞാണ്ട് റബീലോൾക്ക് ഇട്ടതുപോലെമേ ഇട്ടിട്ട് ഇൻഷാല്ലാ അവിടെ എന്താ വിടു കാര്യക്രമ എന്താ വിടു അസറുക തുടങ്ങി അപ്പൊ അള്ളാഹുടെ കല അങ്ങനെ ഐറ്റിക്കട് നടക്കണായത് അസറുകെ നടക്കണെന്ന് ചൊല്ലേ ഒരു ഉദ്ദേശം ആയിട്ടിക്കൂ അള്ളാഹുടെ കല അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ഞങ്ങ ഇന്നലെ കുതുബിയത്തായിട്ട് ഇണ്ട് താജുൽ ഉലമ അനുസ്മരണ ആയിട്ടിക്കട് നാളെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളുടെ പേരിൽ നടക്കട 67-ാമത്തെ വാർഷികമായിട്ടിക്കട് നടക്കരുത് അത് ഞങ്ങളെ റായത്തിക്ക് വലിയ ഒരു ബർക്കത്തായിട്ടിക്കട് അപ്പൊ ഇൻഷാ അല്ലാ നാളെ നാളത്തെ കാര്യക്രമത്തിക്ക് നേതൃത്വ ബഹുമാനപ്പെട്ട കൂറ തങ്ങളായിട്ടിക്കട് അതേപോലെ തന്നെ പ്രസംഗത്തിക്ക് ഞങ്ങൾ എല്ലാവരും എല്ലാ യൂട്യൂബിലും എല്ലാത്തിലും ഡെയിലി പ്രസംഗ മനുഷ്യന്മാർ കേട്ടോണ്ടുള്ള ഏറ്റവും നല്ല ആകർഷണമായ ഒരു വയലായിട്ടിക്കട് ബഹുമാനപ്പെട്ട ഹാഫിള് മസൂദ് സക്കാഫി ഗൂഡല്ലൂർ ഇൻഷാല്ലാ അയാള് ട്രെയിൻ ടിക്കറ്റ് എല്ലാം എടുത്തിട്ടായിട്ട് മഗരിബുക്ക് മുന്നോളേ ഇൻഷാല്ലാ അയാളും എത്തും അപ്പൊ ഏതായാലും കാര്യക്രമം അസറുകെ തുടങ്ങിട്ട് എല്ലാവരും അസറ നിസ്കാരത്തിക്കെ വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അസർക്ക് ആർക്കും ആവില്ലേ അയങ്കും നാളത്തെ ഒന്ന് എന്താക്കണോ ആവില്ലേ ആക്കും പോലെ ആക്കിട്ട് എല്ലാവരും എന്താക്കണോ അവർ അസർ നിസ്കാരത്തേക്ക് വന്നിട്ട് കൂടിയിട്ട് ഇൻഷാല്ലാ മക്കളെ കാര്യക്രമം എല്ലാം തുടങ്ങും പോലെ ആക്കണം അപ്പൊ ഇൻഷാല്ലാ നമുക്ക് ഇന്ത്യ നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട സയ്യിദ് ഹംസ തങ്ങളായിട്ടിക്കട് സുഹുരി ആയിട്ടിക്കട് നിങ്ങൾക്ക് കണ്ടിട്ട് മുഖപ്പറിച്ചു കാരണം അക്കരം കടല് 10 വർഷം ഒതിരും 1-2 വർഷമല്ല 10 വർഷകാല ബഹുമാനപ്പെട്ട റസാഖ് ഉസ്താദിനെ ഞങ്ങളെല്ലാരെയും ഉസ്താദ് നാണും തങ്ങല്ല ഒട്ടികയറ്റിക്കട് ഓതിയോണ്ടിന്നത് 10 വർഷം 1-2 വർഷം തോതിരന്തല്ല 10 വർഷക്കാലം എവിടേക്കും പോവാണ്ട് ഒരു സ്കൂളാ അല്ല സ്കൂള് മുന്നലായിട്ട് പിന്നെ സ്കൂൾ കാല വേറെന്ത് പഠിക്കുക അങ്ങനെ എന്ത് പോവാണ്ട് കാലി കിതാബേ 10 വർഷക്കാല തിൽക്കാശറത്തും കാമിലാണ്ട് ചെന്നെനിക്ക് 10 വർഷം ഭർത്തി എന്തായിട്ട് ബഹുമാനപ്പെട്ട റസാഖ് ഉസ്താദിനെ ഇതിലായിട്ട് ശിഷ്യത്വം സ്വീകരിച്ചിട്ട് നല്ല ഒരു സ്വഭാവത്തെ ഉടമയായിട്ട് ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഓതിയോണ്ടിരിക്കുമ്പോത്തേക്ക് തങ്ങ ഞങ്ങ ഒട്ടിക്കുന്നേ കാരണം തൻ്റെ ഒരു ചെറിയൊരു ക്ഷണം സ്വീകരിച്ചിട്ടായിട്ടിക്കട് തങ്ങ ഇവിടെ വേഗം വന്നത് അതുപോലെ തന്നെ ഇപ്പൊ അരകണ്ട റോൾക്ക് നിങ്ങൾ എത്തുകൊണ്ട് ചൊല്ലുമ്പോ അതുക്കും റെഡിയായിട്ട് കാരണം ഈ നിങ്ങൾക്ക് കർപ്പാടിയിട്ട് ചൊല്ലുമ്പോത്തേക്കോ ഞങ്ങൾക്കത് ഫസ്റ്റുകള കൊറേ ആൾ വരച്ചത് തമിഴ്നാട് ഉണ്ട് അപ്പൊ ഏതായാലും എന്തായിട്ടില്ല അത് അത് ഉപ്പിനങ്കടി ഭാഗത്തിലായിട്ടിക്കട് ആ ഭാഗത്തിലെല്ലാം എല്ലാ മജിലിസുക്കും നേതൃത്വം നൽകരുത് ആ തുർക്കളിക്ക സർലിക്കട്ടെ ആ ഭാഗത്തിലല്ല എല്ലാ മജിലിസുക്കും നേതൃത്വം നൽകട ചെറിയ വയസ്സിലെ വലിയ ഒരു നേതൃസ്ഥാനത്തേക്ക് എത്തിയ ബഹുമാനപ്പെട്ട ഹംസ തങ്ങളായിട്ടിക്കട് ഞങ്ങളുടെ നേതൃത്വത്തേക്ക് വന്നത് കാരണം ഞങ്ങളെ ഉസ്താദ് വലിയ ബഹുമാനിച്ചോണ്ടിന്നെ ഉസ്താദ് ഉസ്താദുണ്ടായെങ്കും ഒരു സയ്യിദ് ഒരു ഇതില് ദർസിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ബർക്കത്തായിട്ടിക്കട് അപ്പൊ ഞങ്ങളെ ഞങ്ങൾ ഓതിയോണ്ടിരിക്കുമ്പോ എന്തായിട്ട് ഒരു സയ്യിദ് ഞങ്ങളെ ദർസിലിത് അപ്പൊ അൽഹംദുലില്ല ആ ഉസ്താദിനെ ഒരു ബർക്കത്തായിട്ടിക്കളു ഞങ്ങളെ ഈ ദർസുക്കും എന്തായിട്ട് ഒരു സയ്യിദ് എന്തായിട്ട് ഞങ്ങളെ റായത്തെ അബ്ദുറഹ്മാൻ ചൊല്ലേ സയ്യിദ് ഞങ്ങളെ റായത്തിൽ ഞങ്ങളെ ദർസിൽ ഇപ്പൊ പഠിച്ചുകൊണ്ടുണ്ട് ഞങ്ങളെ ഇസ്മാൽ ഹാജിരെ ഔത്തുക ഉണ്ണോക്ക് പോണ്ടേ അപ്പൊ ആ കുർത്ത ഇല്ലാണ്ടിരുന്നെങ്കിൽ ഇസ്മാൽ ഹാജിരെ ഔത്തുക ഉണ്ണോക്ക് പോണ്ടേ ആ മുത്തലിമ് ഞങ്ങളെ റായത്തില് വലിയ സ്ഥാനമുള്ള ബഹുമാനമുള്ള തറവാടുള്ള ഒരു സയ്യിദിനെ മോണായിട്ടിക്കട് ഞങ്ങളെ അബ്ദുറഹ്മാൻ തങ്ങൾ ഞങ്ങളെ ദർസുകൊണ്ടു അൽഹംദില്ല അപ്പൊ ഞങ്ങളെ ഉസ്താദെ ചൊന്നോണ്ടിന്ത് ദർസുഗുറു സയ്യിദിനായെങ്കിൽ അത് റായത്തുക്കും ബറക്കത്ത് ഞങ്ങളെ ദർസുക്കും ബറക്കത്ത് ഉണ്ട് ചെന്നിട്ട് എന്തായാലും ചൊന്നോണ്ടിന്ത് അപ്പൊ ആ ചെറിയ ബാസിൽ പിന്നമേ ഞങ്ങളെ ഉസ്താദ് ചൊന്നോണ്ടിന്ത് ആ കിതാബുൽ ചൊല്ലെ എല്ലാ നിസ്കാരവും അങ്ങനെ നിസ്കരിച്ചിട്ട് അധ്വാനിച്ചിട്ട് പഠിച്ച ഒരു തങ്ങളായിട്ടിക്കട് ബഹുമാനപ്പെട്ട സയ്യിദ് അവർ തങ്ങൾ താജുൽ ഉലമ ചൊന്നോണ്ടിന്നത് കേട്ടോണ്ടിന്ന താജുൽ ഉലമ കന്യത്ത് ഉസ്താദിനെ മുട്ടായിട്ടിക്കട് ഓതക പോയത് അപ്പൊ കന്യത്ത് ഉസ്താദിട്ട് ഓതക പോകുമ്പോത്തുക്കോ കന്യത്ത് ഉസ്താദ് ഒരു വലിയായിട്ടിക്കട് ഖിലാഫില്ലാത്ത വലിയായിട്ടിക്കട് മാത്രല്ല എല്ലാ കിതാബുടെയും ഒരു ബഹിറായിട്ടിക്കട് കന്യത്ത് ഉസ്താദ്
അപ്പൊ കന്യസ്ഥ ഉസ്താദ് പോലും എന്തായിരുന്നു താജുലമനെ കൊണ്ടായിട്ട് ദുആർ പാട്ടി കൊണ്ടിരുന്നത്. അപ്പൊ കന്യത്ത് ഉസ്താദ് താജുലമ ചെന്നോണ്ടി കന്യത്ത് ഉസ്താദിന്റെ ദർശക പോയപ്പോ കന്യത്ത് ഉസ്താദ് കേട്ടുകളോ നിക്ക് തങ്ങളെ ഓത്താവോ മൊയിലാറ ഓത്താവോ ആണ്. അങ്ങനെ എന്നെങ്കിൽ തങ്ങളെ ഓത്തുണ്ടിരുന്നെങ്കിൽ തെല്ലുപോത ബർക്കത്ത് പിന്നെ എല്ലാമത്തെ ദുആർക്കൊക്കെ പോവാം. അങ്ങനെ ആയിട്ട് തങ്ങന്മാരുണ്ടിരുന്നെങ്കിൽ അങ്ങ് തെല്ലു ഓതിയായെങ്കിൽ മയ്യാവിടും, തെല്ലു ഓതിയായെങ്കിൽ എന്താ വിടും, കാരണം ഞങ്ങളെ ചോര ഒറിജിനൽ ചോരല്ലേ. അതുകൊണ്ട് തെല്ലു ഓതിട്ട് പിന്നെ അങ്ങോ നേതൃത്വ സ്ഥാനത്ത് ദ്വാറക്കോകും അല്ലെങ്കിൽ മന്ത്രിക്കോകും അല്ലെങ്കിൽ അസ്മാ ഇതല്ല. അപ്പൊ കന്യത്ത് ഉസ്താദ് കേട്ടുള്ളൂ നിക്ക് തങ്ങളെ ഓത്താവോ മൊയിലാറ ഓത്താവാണ്. അപ്പൊ താജു നമ്മൾ ചെന്തുള്ളൂ നമുക്ക് മൊയിലാറ ഓത്തയാവും, കാരണം എല്ലാ കിതാബും പഠിച്ചിട്ടുള്ള ഒരു ഓത്ത് നക്ക ആവുകൊണ്ട് ചെന്നിട്ട് താജു ഉലമ കന്യത്ത് ഉസ്താദിനെ പോയപ്പോ കന്യത്ത് ഉസ്താദ് കേട്ടപ്പോ ഞാൻ അങ്ങനെ ചെന്നരേണ്ട് അങ്ങനെ ഞങ്ങളെ തങ്ങെന്തായിട് എല്ലാ കിതാബും പത്ത് വർഷക്കാലം ഒരു കിതാബും ഇടാണ്ട് എല്ലാം എന്തായിട് ഓതിട്ട് ഇപ്പൊ അൽഹംദുലില്ല കർപ്പാടി ചൊല്ലുടെ ജാഗേല് ഹതീബുമായിട്ടിക്കട് അതുപോലെ തന്നെ അജില മുഖറിലായിട്ടിക്കട് തങ്ങളെ അക എല്ലാ നാളും ആൾമാർ എല്ലാ ടൈമിലും ക്യൂ നിന്നിട്ട് തങ്ങളെ ആ ഒരു ചികിത്സയും ഒരു അസ്മാവും അതുപോലെ തന്നെ ബറക്കത്തുക വേണായിട്ട് ആൾമാരെല്ലാം വന്നോട്ടുള്ളത് ചെറിയ വയസ്സുണ്ടായെങ്കും അള്ളാഹു വലിയ സ്ഥാനം കൊടുത്ത ഒരു തങ്ങളായിട്ടിക്കട് ആ ചെമ്മനേരം എന്ത് ചൊല്ലുള്ള ഇൻഷാല്ലാ ഞങ്ങൾ വേഗത്തിൽ തങ്ങൾ ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾക്ക് നസീഹത്താക്കും പിന്നെ ഒരു 33 തഹലീൽ ചെന്നിട്ടു ദുആ അതെല്ലാം എന്താക്കണം എടുത്തോണ്ട് എന്താക്കണം എല്ലാവരും പോണു. പിന്നെ പ്രത്യേകമായിട്ട് ഒന്ന് നനപ്പാക്കുള്ളത് കൂറ തങ്ങ നാളെ ബണ്ട് അത്ര ബണ്ടത് ഇത്രത്തോളം ഞങ്ങ ചർച്ചക്കേതായിട്ട് തങ്ങൾക്ക് തെല്ല് അർജന്റ് ഉണ്ടോ. അപ്പോ കാര്യക്രമം അസറിക്ക് തുടങ്ങുമ്പോ ഇൻഷാല്ലാ ആ തുടക്കത്തെ ദുഃഖത്തേക്ക് ഞാൻ വേണ്ടേണ്ടി ചോദിച്ചു ഇല്ലെങ്കിൽ മകരവിസ്കരിച്ചിട്ടല്ലേ ഞങ്ങൾ തുടങ്ങട്ടെ. അപ്പൊ തുടക്കത്തെ ദുഃഖത്തേക്ക് തങ്ങ വേണ്ടേണ്ടായിട്ട് സാധാരണ എല്ലാ വർഷവും കൂടെ ഇതാക്കരുത്. അപ്പൊ തങ്ങ ചെന്തു കാര്യക്രമം അസറുകല്ലേ തുടങ്ങടെ. അപ്പൊ എന്താക്കട്ടെ ഞാന് അസറുക എന്താക്കട്ടെ ഞാൻ വന്നിട്ട് തുടങ്ങിട്ട് പോണ്ടേട്ട് തങ്ങ ചെന്നുറു. അതുകൊണ്ട് ജമാഅത്തിൽ പെട്ട എല്ലാ ആൽമാറും അസർ നിസ്കാരത്തേക്ക് വന്നിട്ട് കൂടണു തങ്ങ ദുആ നിന്നിട്ട് പോണ്ടു ഇൻഷാല്ലാ മഗ്രിബ് ആമ്പത്തുകൂ ഞങ്ങളെ ഗുഡലൂർ മസൂദ് സക്കാഫി ബണ്ട്. അപ്പൊ നല്ല എന്താവിടും വയലുക നല്ല ടൈം കിട്ടും നല്ല വയലായിട്ടിക്കട ആരും കേട്ടിട്ട് കൽബ് പൊട്ടി പോണ്ടെണിക്കത്തെ ഒരു നല്ല ഉപദേശമായിട്ടിക്കട അയാൾ ആക്കരുത്. അതുകൊണ്ട് ഇൻഷാല്ലാ എല്ലാവരും നാളെ അസർ നിസ്കാരത്തേക്ക് വന്നിട്ട് എത്തണു. കൂറ തങ്ങ അസർ നിസ്കാരത്തേക്ക് എത്തര് ദ്വാറക്കിട് തെല്ല് നേരം ദ്വാറന്നിട്ട് നമുക്ക് വേഗം പോകുന്നുണ്ടല്ലോ ചെന്നുറു അതിൽ പിന്നെ മുതാലിങ്ങളെ കാര്യക്രമം കണ്ടിന്യൂ ആവുടു പിന്നെ ഇൻഷാല്ലാ മഗ്രിബ് തെല്ല് നേരായിട്ട് എന്താ മുതാലിങ്ങളെ കാര്യക്രമം തീ നകർത്തു എന്താ വിടും പിന്നെ വയല് സ്റ്റാർട്ട് ആവിടെ. ഏതായാലും നാളെ ഒരു 10:30 ഉൾക എല്ലാ കാര്യക്രമം തീർന്ന് ഇനി ഇപ്പൊ ഏതായാലും ഒരു അരകണ്ടര ഉൾക എല്ലാ കാര്യക്രമം തീർന്നിട്ട് തബറൂക്ക് എടുത്തിട്ട് അങ്ങോട്ട് പോകാം. അല്ലാഹു സുബ്ഹാനഹു വതആല ഞങ്ങളിൽ നിന്ന് മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ ചെമ്മ ആൽമാർ ദുആ കൊണ്ട് വസിയത്ത് ഉണ്ടാക്കിയിട്ടു മക്കളെ പൊതുയുടെ വിഷയത്തിൽ മങ്ങലത്തെ വിഷയത്തിൽ അതുപോലെ തന്നെ ഉഷാറില്ലാത്തങ്ങ അതുപോലെ തന്നെ ബിസിനസ് ആരംഭിക്കിടങ്ങ എല്ലൊക്കെ എന്നാലെല്ലാം സംഭാവന എല്ലാം തന്നിട്ട് പ്രത്യേകമായിട്ട് ഇണ്ടും തങ്ങളുടെ ദ്വാർക്കൊക്കെ ചെന്നറാറ് നാളെയും തങ്ങ വന്നിട്ടാകുമ്പോൾ ദ്വാർക്കുകളിലെ ചെന്നറാറ് ഇന്നത്തെ ഈ തബറുക്കുകൾ വേണമായിട്ട് സഹകരിച്ച ആൾമാറുള്ളത് അതുപോലെ തന്നെ ബാലക്കാർ കഷ്ടപ്പെട്ടിട്ട് അപ്പുറം അപ്പുറം ഓടിയിട്ട് ഇതിലെല്ലാം ആക്കിക്കൊണ്ടുള്ളത് കമ്മിറ്റിയിലങ്ങ അതൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടുള്ളത് അങ്ങ് എല്ലാവർക്കും ഇൻഷാല്ലാ തങ്ങെന്താവിടു ദ്വാറക്കിട് ഒരു 10 നിമിഷം ഞങ്ങൾക്ക് ഉപദേശാക്കിട്ട് ഇൻഷാല്ലാ 33 തഹലീൽ ചെന്നിട്ട് ഞങ്ങൾക്ക് ദ്വാറക്ക തങ്ങളെ വളരെ ആദരവോടുകൂടെ ഉപദേശത്തിന് വേണമായിട്ട് ഞാൻ വിളിച്ചോണ്ടുള്ള അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. بسم الله الرحمن الرحيم إن الذين آمنوا
وعملوا الصالحات سيجعل لهم الرحمن ودا. صدق الله المولانا العلي العظيم. العلماء ورثة الأنبياء محمد رسول الله. أحب الصالحين ولست منهم ولكن أنال بهم شفاء. وعلم أمّة سيدنا ومولانا محمد. ഏറ്റവും പ്രിയം നിറഞ്ഞ ബഹുമാനപ്പെട്ട ഈ പള്ളിയിൽ മുദരിസായിട്ടുള്ള നാളെ പിരിച്ചപ്പെട്ടതായ സുഹൃത്ത് ബഹുമാനപ്പെട്ട അഷ്റഫ് സഖാഫി ഉസ്താദ്, അതേപോലെ ഈ ജമാഅത്തിൽ ഉള്ള ഉസ്താദന്മാർ, അതേപോലെ ഈ റായത്തെ കമ്മിറ്റി ഭാരവാഹിങ്ങ മുത്തഅല്ലിമിങ്ങ കൂടിയ മുഅ്മിനീങ്ങ, അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയം നിറഞ്ഞ മോമിനിങ്ങളെ, വലിയൊരു പരിപാടി മുത്തഅല്ലിമീങ്ങളെ ആ ഒരു പ്രോഗ്രാം എല്ലാം പറത്ത് വെച്ചിട്ട് നടത്തണോ എന്നുള്ളത് ആഗ്രഹമായിട്ടുണ്ടെങ്കിലും ഒമാ തഷാഉന ഇല്ലാ യശാ അല്ലാ, അല്ലാഹുടെ ഉദ്ദേശപ്രകാരമായിട്ട് ഇവിടെ എല്ലാം നടക്കട്ടെ എന്നുള്ള ഖലാ ഖദർ കൊണ്ടുള്ള വിശ്വാസം ഞങ്ങൾ ഉള്ളത് കൊണ്ടിട്ടും അല്ലാഹുടെ അപാരമായ അനുഗ്രഹങ്ങൾ മല നങ്ങൾ വന്ന് അല്ലാഹു തആല റഹ്മത്തും ബർക്കത്തും നങ്ങൾ എല്ലാവർക്കും അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയം നിറഞ്ഞ മോമിനീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഞങ്ങൾക്ക് ഒരുപാട് നിയമത്തുങ്ങ ധാരാളമായിട്ട് അല്ലാഹു തആല തന്ന. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഈ മനുഷ്യരായ ഞങ്ങളെ ഈ ദുനിയാവ് പഠിച്ചിട്ട് ഈ ദുനിയാവിൽ കുറേ വിഷയങ്ങളെല്ലാം പഠിച്ച് അതെല്ലാം അല്ലാഹു തആല മനുഷ്യരായ നങ്ങായിട്ട് പഠിച്ചത്, അതേ സമയത്തിൽ മനുഷ്യരായ നങ്ങ ഈ ലോകത്ത് ജീവിച്ചിട്ട് പോകുമ്പോ ഞങ്ങളെ നിസ്കാര നോമ്പ് സക്കാത്ത് ഹജ്ജ് തുടങ്ങിയ സൽക്കർമ്മങ്ങൾ ഇതെല്ലാം ഞങ്ങൾ ഒരു സ്വീകാര്യ ആയിട്ട് ചൊല്ലെനിക്ക് എത്തി ഗ്യാരണ്ടി ഞങ്ങയില്ല. പിന്നെ ഞങ്ങ ആക്കിലെ എന്ത് ചെന്നെങ്കിൽ നാളെ വളരെ ചുരുക്കി ചെന്നിട്ടുള്ളേ, 10 മിനിറ്റ് കൊണ്ടിട്ട് എന്നും ചൊല്ലുകൂ ആവില്ല. പ്രിയം നിറഞ്ഞ മോമിനീങ്ങളെ, ഞങ്ങളുടെ എന്തരാക്കണം എന്നുള്ളത് വലിയൊരു വിഷയമായിട്ട് ഞങ്ങളുടെ എന്തും ആക്കിങ്ങത് പൂർത്തിയായിട്ട് എന്നുള്ളത് ഞങ്ങൾക്ക് സാധ്യമല്ലാത്ത ഒരു വിഷയമാണ്. എന്നാലും മഹാന്മാരായ സ്വാലിഹീങ്ങളെ പിരിസ വെക്കരുത്, അത് ഈമാന്റെ ഒരു ഭാഗമായിട്ട്. കാരണം മഹാന്മാരായ സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാർ പോലും ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അടക്കമുള്ള മഹത്തുകൾ ചൊന്ന പളക്കായിട്ട് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു സുബ്ഹാന ജല്ല ജലാലുഹു അങ്ങനെ ഇൽമ് എത്ര, അങ്ങനെ പിന്നെ തഖ്വ എത്ര, അങ്ങനെ ഇഖ്ലാസ് എത്ര, അങ്ങനെ പിന്നെ അങ്ങനെ ഓരോ സൽക്കർമ്മങ്ങൾ എത്ര,
ബദരീങ്ങളെ പേര് എഴുതി വെച്ചിട്ട് എല്ലാ ഔത്തുമിക്കിട് 313 ബദരീങ്ങളെ പേര് എല്ലാ ഔത്തും സാധാരണ ഇക്കിട് പക്ഷേ ആ ബദരീങ്ങളെ പേര് നടുളും ഒരു പേര് കാണ്ട് അത് ബദരീങ്ങളെ പേരെ കാണാൻ വലിയൊരു പേരായിട്ട് എഴുതിയത് കാണ്ട് കിത്തമേർ ചൊല്ലൊണിക്കത്തെ ഒരു പേർ അത് വലിയ ഔലിയാക്കന്മാരെ പേരുമല്ല അമ്പിയാക്കന്മാരെ പേരുമല്ല ഒരു മനുഷ്യരെ പേരുമല്ല പിന്നെ തൊട്ടെങ്കിൽ ഏലുപെട്ട കൽഗുണായിട്ട് അതിൽ ഒരു മണ്ണിട്ട് കൽഗുണിക്കത്തെ ഒരു ജീവിയുടെ പേരാണ് ബദ്രീങ്ങളെ പേര് നടുര ഉൽഗത്തില് കിത്തുമീർ ചൊല്ലണിക്കത്തെ ഒരു 1000 പേരാണ് എഴുതി വെച്ചിട്ടുള്ളേ അത് എന്ത് എഴുതി വെച്ചേന്ന് കേട്ടെങ്കിൽ എല്ലാ മഹാന്മാർ ചെന്നേ പലക്ക അത് ഏഴ് ഔലിയാക്കന്മാരെ പിരിസ വെച്ച് പോയ എനിക്കത്തെ അസ്ഹാബുൽ കഹഫ് അൽ കഹഫ് അതിൽ അതിൻ്റെ സംഭവം ഉണ്ട് അസ്ഹാബുൽ കഹഫ് ചൊല്ലെ മഹാന്മാരായ ഏഴ് ഔലിയാക്കന്മാരെ പിറകിൽ അങ്ങനെ പിരിസ വെച്ചിട്ട് നടന്നെനിക്കത്തെ ഒരു നായിയാണ് കിത്തുമീർ ചൊല്ല ആ നായി ആ നായിക ഇത്ര സ്ഥാനമാണ് അള്ളാഹു താല കൊടുത്തിട്ടുണ്ടെങ്കിൽ കാരണം അള്ളാഹുടെ ഔലിയാക്കന്മാരെ സ്നേഹം വെച്ച നായ പോലും നാളെ സ്വർഗത്തിൽ കിടക്കുന്നുണ്ട് ഇത് അഹ്ലു സുന്നത്തുൽ ജമാഅത്തിലെ ഈമാനുണ്ടായിട്ടുണ്ടെങ്കിൽ വിശ്വാസമായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മോമിനീങ്ങളെ അപ്പം മനുഷ്യന്മാരായ നങ്ങ അള്ളാഹുര ഔലിയാക്കന്മാരെ സ്നേഹം വെക്കണ നാളെ ഗൗസലാന്തങ്ങളെ അനുസ്മരണ അതേപോലെ മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു തആല മഹാനവരുടെ അനുസ്മരണ സുബ്ഹാന ജല്ല ജലാലുഹു അങ്ങനെ വലിയ വലിയ ബഹ്റുബോള താലിമീങ്ങളാണ് അങ്ങനെ വലിയ തഖ്വയുടെ ആൽമാറാണ് അങ്ങനെ വലിയ ഇഖ്ലാസിൽ ആൽമാറാണ് വലിയ വലിയ ആബിദീങ്ങളാണ് സുബ്ഹാനല്ലാ ചെറിയൊരു മുത്തല്ലിമിക്ക് വലിയ ബഹുമാനമുണ്ട് ഒരു മദ്രസത്തുമൻ്റെ ഒരു കിടാവു ഒരു കാലി ബിസ്മി പഠിച്ചെങ്കിൽ വലിയ ബഹുമാനമുണ്ട് അതേ സമയത്ത് ഒരു മുത്തല്ലിമ എത്ര ബഹുമാനമുണ്ട് ഒരു മുത്തല്ലിം ഒരു ഖബറിൻ്റെ മുട്ട നടന്നുകൊണ്ട് പോയെങ്കിൽ ആ ഖബറിൻ്റെ ഉള്ളിൽ ആൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ 44 ശിക്ഷത്തെ ആ മുത്തല്ലിം നടന്നു പോയതിൻ്റെ ബർക്കത്തുകൊണ്ട് നിപ്പാട്ടി വെക്കുകൊണ്ടായിട്ട് ഇങ്ങനെ കിതാബുള്ളിൽ അപ്പോൾ ഒരു മുത്തല്ലിമുടെ ബഹുമാനം അത്ര ഇന്ത്യന് കണ്ടെങ്കിൽ ഒരു മുഅല്ലിം ഒരു മുഅദ്ദിൻ്റെ ബഹുമാനം എത്ര ആയിരിക്കും ഒരു മുഅല്ലിമുടെ ബഹുമാനം എത്ര ആയിരിക്കും ഒരു വലിയ ആലിമുടെ ബഹുമാനം എത്ര ആയിരിക്കും അതേപോലെ ഒരു സയ്യിദിൻ്റെ ബഹുമാനം എത്ര ആയിരിക്കും ഇതെല്ലാം ഉള്ള ആൽമാറാണ് മഹാന്മാർ മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു തആല അഹ്ലുൽ ബൈത്തിൽ പെട്ടാലാണ് തങ്ങന്മാരാണ് സുബ്ഹാനല്ലാ തങ്ങന്മാർക്ക് വലിയ ബഹുമാനമാണ് നബുവത്തിൻ്റെ പ്രകാശമാണ് അവർ ഒക്കെയും അവർ മങ്ങിയാൽ കൂരിരുവിലാണ് മൊക്കയും അവർ അഷ്റഫുൽ ഖൽഖിൻ്റെ സ്വന്തം രത്നമാ അതിൽ നിന്ന് പൊട്ടി വിടർന്ന മൊത്തം രത്നമാ അങ്ങനെ നബുവത്തിൻ്റെ പ്രകാശമാണ് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ആ നുഭൂവത്തിൻ്റെ പ്രകാശമാണ് നുഭൂവത്തിൻ്റെ പ്രകാശമാണവരൊക്കെയും അവർ മങ്ങിയാൽ കൂരിരുവിലാണാമൊക്കെയും തങ്ങന്മാറില്ലാണ്ടായെങ്കിൽ ഞങ്ങ വെളിച്ചില്ലാണ്ട് ചിമ്മലായി പോയാ മാത്രമല്ല അവർ അഷ്റഫുൽ ഖൽഖിൻ്റെ സ്വന്തം രക്തമാ അതിൽ നിന്ന് പൊട്ടി വിടർന്ന മൊത്തം രത്നമാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ ആ ചാറയാണങ്ങ അൽഹംദുലില്ലാ ബാരിക് വസിയായിട്ട് ഞങ്ങൾ അഷ്റഫ് സഖാവി ഉസ്താദ് ഈ ദർസിൽ ഒരു അഹ്ലു ബൈത്തുണ്ട് അഹ്ലു ബൈത്തിലെ ബറക്കത്തുണ്ട് അല്ലാഹു തആല ഈ ദർസും ഈ റായത്തും അള്ളാഹു തആല കാവലും ബർക്കത്തും ഖൈറും ഇസ്സത്തും എല്ലാം അള്ളാഹു തആല ഏറ്റി തരുമാറാവട്ടെ അഹ്ലുൽ ബൈത്തിലെ ബർക്കത്തുണ്ട് അള്ളാഹു തആല ഞങ്ങൾ പാവങ്ങളായ ഞങ്ങൾ അള്ളാഹു സ്വർഗം നൽകുമാറാവട്ടെ പ്രിയം നിറഞ്ഞ മോമിനീങ്ങളെ അപ്പൊ അഹ്ലുൽ ബൈത്ത് വലിയ സ്ഥാനമാണ് അപ്പൊ താജുൽ ഉലമ അഹ്ലുൽ ബൈത്ത് ഒക്കൂ പക്ഷേ മാത്രമല്ല വലിയ ആബിദായിട്ട് കിട സുബ്ഹാനല്ലാ വലിയ ഇബാദത്ത് കാറ വലിയ ഖുർആൻ ഓത്തുകാറ വലിയ ദർസ് കാറ എല്ലാത്തും ഉള്ളണിക്കത്തെ വലിയ മഹാനാണ് അങ്ങനത്തെ മഹാന്മാരെ അനുസ്മരണിക്കത്തെ പിന്നെ മജ്ലിസ് ഇൽമു ചൊല്ലൻ മജ്ലിസ് മുത്തഅല്ലിമുകളെ നല്ല നല്ല സ്പീച്ചുള്ള മജ്ലിസ് അൽഹംദുലില്ലാ എല്ലാം കൊണ്ടോട്ട് വലിയ ഭാഗ്യവാന്മാരാണ് നീ ആളടുക്കത്തെ ജമാഅത്തുകാർ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല എല്ലാ നിലക്കും അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ ഓ വിരസത്തെ മോമിനീങ്ങളെ എന്നാണ് ചൊന്ന വന്നത് അതിലെ പിന്നെ അതിൽ അപ്പുറ ചൊല്ലുക സാധ്യമല്ല പ്രിയം നിറഞ്ഞ മോമിനീങ്ങളെ അപ്പം ഞങ്ങൾക്ക് ഒന്നേ വന്നുള്ളൂ എന്തേ വന്നുണ്ടോ
വലിയ സ്നേഹം എന്നുള്ളത് ഞങ്ങൾ വേണു. പിരുസ് എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ആഖിറത്തിൽ രക്ഷപ്പെടുത്തരുത്. കാരണം മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ മുട്ട ഒരു അഹ്റാബിയായ ഒരു മനുഷ്യ ഓടി വന്ന് ചോദിക്കട്ടെ, വലക്കമത്തസ ഖിയാമത്ത് നാൾ എപ്പാ ഉടൻ നബി വേണ്ടി കേട്ടിട്ടാകുമ്പോ ഹബീബായ തങ്ങ കേട്ട പലക്കേന്ദ്രമന്ത്രമാ അതിക്ക് വേനായിട്ട് നിങ്ങൾ എന്തിന് നീ എന്ത് റെഡിയാക്കേണ്ടി കേട്ടാമ്പോ അയാൾ ചൊന്ന പലക്ക അഹ്റാബിയായ മനുഷ്യ ചൊന്ന പലക്ക നാൻ നിസ്കരിപ്പരിയോ നിസ്കരിച്ചാലല്ല വലിയ നോമ്പടിച്ചാലല്ല സക്കാത്ത് കൊടുത്താല വലിയ നല്ലതെന്തോ ആക്കിയ ആളുണ്ട് എന്നൊക്കെ ചൊല്ലുക പിന്നെ നക്ക് ഒന്നേ ഒന്ന് ചൊല്ലുകൊണ്ടാട്ടിട്ടില്ല അപ്പ ചൊന്ന ഒരേ ഒരു പലക്കേന്ദ്രമൊന്നുണ്ടാണെങ്കിൽ നീ സ്വർഗത്തില് അയാള് നരകത്താണെങ്കിൽ നീ നരകത്തില് ഇതിൽ നിങ്ങൾ ചുമ പഠിക്കുന്നുണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ. അപ്പൊ പിരിസ എന്നുള്ളത് മഹബത്ത് എന്നുള്ള വലിയ വിഷയമാണ്. ഹബീബായ തങ്ങൾ പിരിസ വെക്കുന്ന വലിയ ഈമാനാണ്. സ്വാലിഹീങ്ങളെ സ്വാലിഹീങ്ങളെ പിരിസ വെക്കരുത് വലിയൊരു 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 ഭാഗ്യമാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയം നിറഞ്ഞ മോമിനീങ്ങളെ അള്ളാഹു ഔലിയാക്കന്മാരെ സ്നേഹം വെക്കരുത് വലിയ ഈമാന്റെ ഭാഗ്യഭാഗമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് അതേപോലെ മഹബത്ത് വെക്കു അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്ര ചൊന്നാണ് എൻ്റെ പലക്കം നാന്തിപ്പാട്ടുണ്ടുള്ള ഞങ്ങളെ പെണ്ണിങ്ങളെ ഭാഗത്തുള്ള നല്ല ചിലവുണ്ടുള്ള ഇങ്ങനത്തെ ഉള്ള പ്രോഗ്രാമാക്കും മുത്താലിമിങ്ങളെ ആ പ്രോഗ്രാമും വയലും അതേപോലെ മഹാനായ കുറത്തു സാദാത്ത് പിന്നെ കൂറത്തങ്ങ നാല പണ്ട് അപ്പം അതേപോലെ ആലിമിങ്ങ പണ്ടർ നല്ല ചിലവ് ഇതെല്ലാം ഉണ്ട്. അപ്പം അതുകൊണ്ടിട്ടു പിന്നെ പെണ്ണിങ്ങളെ മുട്ട ബക്കേട്ടുമായിട്ട് മക്ക പറവും നല്ല നിലക്ക് നിങ്ങൾ സഹകരിക്കണം, നല്ല സ്വതക്ക നിങ്ങൾ കൊടുക്കണം. അള്ളാഹു താല നിങ്ങളെ ഉമ്മ വെങ്ങമാർ എല്ലാവർക്കും അള്ളാഹു ഹൈറും ബർക്കം നൽകുമാറാവട്ടെ. ചെന്നിട്ട് നക്ക് ജണ്ട് പലക്ക ചൊല്ലുകയും സൗകര്യമാക്കി തന്നെ ആളടുക്ക ജമാഅത്തുകാർക്ക് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹിങ്ങ് അതേപോലെ ഇവിടുത്തെ എല്ലാ പ്രവർത്തകന്മാർക്ക് ഇവിടുത്തെ ഉസ്താദന്മാർക്ക് എല്ലാവർക്കും നാണ് അഭിനന്ദനം ചെന്നിട്ടുള്ള നന്ദി ചെന്നിട്ടുള്ള വ ആഖിറു ദഅവാഹും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقول لا إله لا إله إلا الله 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 إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله റസൂലുള്ളാഹി. ആ പറത്തെ പള്ളിയുള്ളങ്ങളിലൊന്നു
ഉൽഗമനത്തെ കുറി ഇൻഷാല്ല ദ്വാരക്കിനെ മാത്രം വേറെന്തില്ല എല്ലാം ഒന്ന് കൈമുസാഫാത്താക്കിയിട്ട് ഇൻഷാല്ല നിങ്ങളുള്ള നല്ല സ്വതക്കല്ല തന്നിട്ട് ഇൻഷാല്ല പിന്നെ ദ്വാരക്കടി ബിഫലി സല്ലല്ലാഹു അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അല മുഹമ്മദ് عليه وسلم صلى الله على محمد صلى الله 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 عليه وسلم صلى الله على محمد عليه وسلم صلى الله على محمد صلى الله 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 عليه وسلم صلى الله على محمد عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد سلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله وسلم صلى الله على محمد പ്രിയം നിറഞ്ഞ മോമിനികളെ ഞങ്ങളെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന റസാഖ് ഉസ്താദരെ മോണു ഞങ്ങൾ ഒട്ടിയ പഠിച്ചോണ്ടിന്നെനിക്കത്തെ മറക്കുകാവാത്തെ വലിയോർ പെരുസപ്പെട്ട് ഞങ്ങളെ ചങ്ങായി നൗഫൽ സഖാഫി ഉസ്താദ് ഈ അടുത്ത് മരണപ്പെട്ടു പോയത് നിങ്ങൾ എല്ലാവർക്കും ഒന്നുണ്ടു ചെറിയോർ ബാലക്കാറ അപ്പം ഞങ്ങൾ ചൊന്ന തഹലിയിലെയും അതേപോലെ എല്ലാ സൽക്കർമ്മത്തെ അങ്ങനെ പേരിൽ ഹദിയാക്കൊണ്ട് കരുതണു പ്രത്യേകമായി ബഹുമാനപ്പെട്ട താജുൽ ഉലമ അടക്കമുള്ള എല്ലാ മഹാന്മാരുടെ പേരിലും ഞങ്ങൾ കരുതണു അല്ലാഹു തആല ഞങ്ങളെ ഈ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അനാമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യംബഗീ ലി ജലാലി വജ്ഹിക വഅളീമ സുൽത്താനിക സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അലൈക അന്തകമാ സനീത അലാ നഫ്സിക ഫലക്കൽ ഹംദു വലക്കൽ ശുക്ര ഹത്താ തർലാ اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد ارحم الراحمايا الملك الجبارايا راجا وسيد الصمد جليل غفار باسط واسع اجمانايا الله
ഞങ്ങളെ ഈ മജ്‌ലിസ് നീ സ്വീകരിച്ച മജ്‌ലിസ് ആക്കണേ അല്ലാ നീ പൊരുത്തപ്പെട്ട മജ്‌ലിസ് ആക്കണേ അല്ലാ ഇവിടെ കൊടുത്തതായ സദഖകളും ചൊല്ലിയതായ തഹ്‌ലീലുകളും മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങളും അതുപോലെ തന്നെ മനാഖിബുകൾ ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ ഇതെല്ലാത്തിൻ്റെ മേഹുല സവാബു മദീന മണർവാടിൽ അന്ത്യവിശ്രമുന്ന ഹബീബായ മുത്തായ ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ മഹനീയമായ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ അംബിയാവ് ഔലിയാവ് ഷുഹദാവ് സ്വാലിഹീങ്ങൾ മഹത്തുക്കൾ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി മഹാനവരുടെ ദർബാറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ വ മുർശിദനാ ഷെയ്ഖ് താജുൽ ഉലമായ ഖദ്ദസല്ലാഹു തആല സിറും മഹാനവരുടെ ദർബാറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ ലോകത്തുള്ള എല്ലാ മഹത്തുക്കളുടെ ഹളറത്തേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ അവരുടെ ബറക്കത്ത് കൊണ്ട് മദദ് കൊണ്ട് ബഹുമാനം കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ വിട്ടുപുറത്തും മാപ്പ് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്തും മാപ്പാക്കണേ അല്ലാ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും റാഹത്തും സലാമത്തും സന്തോഷം നൽകണേ അല്ലാ എല്ലാവിധ ബന്ധു വഹിക്കുന്ന ആഫാത്ത് ആഹാത്ത് മുസീബാത്തുകൾ ഇടങ്ങേറുകൾ ബുദ്ധിമുട്ടുകൾ ദുരന്തങ്ങൾ സിഹറുകൾ അയിനുകൾ മുൽമുകൾ ചതികൾ വഞ്ചനകളെ തൊട്ട് നീ കാത്ത് സലാമത്താക്കണേ അല്ലാ ഞങ്ങളെല്ലാവരുടെ തഅല്ലും തഅലീം മുതാലാത്ത് കസ്ബ് മഈഷാത്ത് തിജാറാത്ത് സറാഅത്ത് ഹർക്കാത്ത് സകനാത്ത് ഞങ്ങളെ വീടുകൾ കൃഷികൾ വാഹനങ്ങൾ കച്ചവടങ്ങൾ ഭാര്യമാർ സന്താനങ്ങൾ കുടുംബങ്ങൾ അയൽവാസികൾ നമ്മായി ബന്ധപ്പെട്ടവർ നമ്മെ സ്നേഹിക്കുന്ന നാം സ്നേഹിക്കുന്ന എല്ലാവരും നീ ബറക്കത്ത് നൽകണേ അല്ലാ പ്രത്യേകമായും ഈ മജ്‌ലിസിൽ ഒരുമിച്ചുകൂടി എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ ഈ മജ്‌ലിസിൽ മുതഅല്ലിമീങ്ങൾ ആലിമീങ്ങൾ സ്വാലിഹീങ്ങൾ ബയസന്മാർ അതുപോലെ തന്നെ മക്കൾ ഒരുമിച്ചുകൂടി നല്ലൊരു സദസ്സാണ് തമ്പുരാനെ മഹാന്മാരുടെ ചരിത്രകൾ പറഞ്ഞ മജ്‌ലിസാണ് തമ്പുരാനെ നസീഹത്ത് പറഞ്ഞ മജ്‌ലിസാണ് തമ്പുരാനെ ദിക്ർ പറഞ്ഞ മജ്‌ലിസാണ് തമ്പുരാനെ ഈ മജ്‌ലിസ് നീ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ ഇജാബത്ത് നൽകണേ അല്ലാ നീ സ്വീകരിച്ച മജ്‌ലിസാക്കണേ അല്ലാ ഈ മജ്‌ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്കോ നമ്മായി ബന്ധപ്പെട്ടവർക്കോ നീ ക്യാൻസർ നൽകല്ലോ അല്ലാ കിഡ്നി ഫൈലാക്കല്ലോ അല്ലാ ട്യൂമർ നൽകല്ലോ അല്ലാ പന്നിപ്പണി നൽകല്ലോ അല്ലാ കൊറോണ നൽകല്ലോ അല്ലാ ഹാർട്ട് അറ്റാക്കാക്കല്ലോ അല്ലാ ഹാർട്ട് ബ്ലോക്കാക്കല്ലോ അല്ലാ ഡിസ്കിന്ന തകരാറ് വരുത്തല്ലോ അല്ലാ മാനസിക രോഗം നൽകല്ലോ അല്ലാ പൈശാചിക രോഗം നൽകല്ലോ അല്ലാ ശാരീരിക രോഗം നൽകല്ലോ അല്ലാ മാറാത്ത തലവേദന നൽകല്ലോ അല്ലാ എല്ലാവിധ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞമ്മായി ബന്ധപ്പെട്ടവരെ നീ കാത്ത് സലാമത്താക്കണേ അല്ലാ പെട്ടണിയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് സലാമത്താക്കണേ അല്ലാ നീ സലാമത്താക്കണേ അല്ലാ ഞങ്ങൾക്ക് എല്ലാവർക്കും നാഫിയായ ഉലൂമുകൾ നീ ഏറ്റിത്തരണേ അല്ലാ നല്ല ഇൽമും തഖ്വയും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ അല്ലാ അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ യജമാനനായ അല്ലാ ഇവിടുത്തെ പരിപാടിയിലേക്ക് നല്ല നിലക്ക് സഹായിച്ചവർ സഹകരിച്ചവർ ഈ നാട്ടിലെ കമ്മിറ്റി ഭാരവാഹികൾ ഇവിടുത്തെ എല്ലാ പ്രവർത്തകന്മാർ ചെറുപ്പക്കാർ അതുപോലെ തന്നെ ഇവിടുത്തെ ആലിമീങ്ങൾ ഉസ്താദന്മാർ മുതഅല്ലിമീങ്ങൾ ഈ നാട്ടുകാർ എല്ലാവരും നല്ല നിലക്ക് സഹായങ്ങൾ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലാ അവർക്കെല്ലാം നീ വേണ്ടത് വേണ്ട സമയത്തിൽ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ അവിടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ എല്ലാ രോഗങ്ങളും നീ ഷഫിയാക്കണേ അല്ലാ എല്ലാ നിലക്കും നീ ഖൈറ് പ്രദാനം ചെയ്യണേ അല്ലാ ഈ മജ്‌ലിസിലുള്ള ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞുകൊണ്ട് അല്ലാ അർഹമുർ റഹീമായ റബ്ബേ രോഗമാണെങ്കിൽ നീ ഷഫിയാക്കണേ അല്ലാ ബുദ്ധിമുട്ടുകളെ നീ നീക്കണേ അല്ലാ എല്ലാവിധ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണേ അല്ലാ
കടം കൊണ്ട് വിഷമിക്കുന്ന എത്രയോ അഹലുകാരുണ്ട് അല്ലാ. എല്ലാവരുടെ എല്ലാ കടങ്ങളെല്ലാം നീ വീട്ടി കൊടുക്കണേ അല്ലാ. അതിന്റെ വാതിലുകൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അർഹമർ റാഹിമായ റബ്ബേ, കടം വെച്ച് ഞങ്ങൾ ആരെയും നീ മൗത്താക്കല്ല അല്ലാ. അർഹമർ റാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ ജമാനനായ അല്ലാ, ഞങ്ങൾ എല്ലാ സവാബ് മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ദർബാറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. പ്രത്യേകമായ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഹദ്റത്തേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടെ ദർജകൾ നീ ഏറ്റേറ്റു കൊടുക്കണേ അല്ലാ. അവിടെ മതതും ബഹുമാനം ഞങ്ങൾക്കും ഞങ്ങൾ ഈ സദസ്സിന് നീ നൽകണേ അല്ലാ. അവിടെ പൊരുത്തം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ അല്ലാ. അർഹമർ റാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ ജമാനായ അല്ലാ, ഞങ്ങൾ ചൊല്ലിയതിന്റെ ചെല്ലതായ തഹലീൽ മറ്റുള്ള സർക്കർമ്മത്തിന്റെ എല്ലാ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോയ നമ്മളെ പിരിസപ്പെട്ട നായ സുഹൃത്ത്, ഞങ്ങൾക്ക് മറക്കാനാവാത്ത സുഹൃത്ത്, ബഹുമാനപ്പെട്ട നൗഫൽ സഖാഫി ഉസ്താദിന്റെ ആ ഖബറിലേക്ക് ഇതിന്റെ സവാബ് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടുത്തെ ഖബർ നീ സ്വർഗത്തോപ്പാക്കണേ തമ്പുരാനെ, നീ സ്വർഗത്തോപ്പാക്കണേ തമ്പുരാനെ, നീ സ്വർഗത്തോപ്പാക്കണേ തമ്പുരാനെ, മണ്ണറ മണിയറയാക്കണേ അല്ലാ. ജീവിതത്തിൽ വന്നോ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊട്ടുകൊടുത്ത് മാപ്പാക്കണേ അല്ലാ, നീ മാപ്പാക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു എല്ലാവരെയും നാല് സുഖലോക സ്വർഗത്തിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ആ ജീവനിൽ ഓർമ്മിച്ചുകൂട നീ തൗഫീഖ് നൽകണേ അല്ലാ. നിന്റെ പരമാനന്ദകരമായ നിന്റെ ലിഖായിനെ കാണാനും ഹബീബായ തങ്ങളെ തിരുകല്യാണത്തിൽ കൂടാനും ഹബീബായ തങ്ങളെ കരം കൊണ്ട് ഹൗദൽ കൗസർ കുടിക്കാൻ അവർക്കും ഞങ്ങൾക്കും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അർഹമർ റാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ, എല്ലാവിധ അപകടങ്ങളെ തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ആരെയും നീ ആക്സിഡന്റിൽ പെടുത്തല്ല അല്ലാ. ഞങ്ങളെ വാഹനങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങൾ പലപ്പോഴും വാഹനത്തിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ. ഞങ്ങളെ വാഹനങ്ങളെ നീ അപകടത്തിൽ പെടുത്തല്ല അല്ലാ. ഞങ്ങളെ ശരീരങ്ങളെ നീ ചിന്ന ഭിന്നമാക്കല്ല അല്ലാ. ഞങ്ങളെ നീ എല്ലാവരെയും നീ കാത്ത് സലാമത്താക്കണേ അല്ലാ. ഞങ്ങൾക്ക് നിന്റെ പ്രത്യേകമായ കാവൽ നീ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നീ കാവൽ നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാ. ഞങ്ങളെ വീടുകൾക്ക് നീ കാവൽ നൽകണേ അല്ലാ. എല്ലാവിധ ആഫത്തുകളോട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അർഹമർ റാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ ജമാനായ അല്ലാ, ഇവിടെ സദഖ നൽകുമ്പോൾ പലരും പല മുറാദുകൾ കരുതിയിട്ടുണ്ട് അല്ലാ. ആഫിയത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാ. അതുപോലെ തന്നെ ഒരു കിഡ്നി പേഷ്യന്റിന്റെ വിഷയം ഇവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലാ. അതുപോലെ തന്നെ പലരും പല മുറാദുകളുമായി സദഖ നൽകിയിട്ടുണ്ട് അല്ലാ. അർഹമർ റാഹിമായ അല്ലാ, രോഗികൾക്ക് നീ ആജിലായി ശിഫ നൽകണേ അല്ലാ. ആഫിയത്തില്ലാത്തവർക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നീ വീട് നൽകണേ അല്ലാ. പെൺമക്കൾ കെട്ടിച്ചു കൊടുക്കുന്ന വിഷയത്തിൽ വിഷമത്തിലായ മാതാപിതാക്കളുണ്ട് അല്ലാ. അവിടെ മക്കൾക്ക് നല്ല അനുയോജ്യമായ ഇണകൾ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. നാളെ ബാല്യക്കാർക്ക് നല്ല ഇണകൾ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ബറക്കത്തില്ലാത്തവർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. വീടുകളിൽ ബറക്കത്തില്ലാത്തവർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നീ ജോലി കൊടുക്കണേ അല്ലാ. വിഷമത്തിലായുടെ വിഷമങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാ. അർഹമർ റാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ ജമാനായ അല്ലാ, എല്ലാ നിലക്കും ഞങ്ങൾ നീ കാത്ത് സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് ദുആക്കി ഇജാബത്തുള്ള മജ്ലിസ് ആക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പെങ്കിലും നിന്റെ പരിശുദ്ധമായ കഅബാലയം കണ്ണുനിറയെ കണ്ടുകൊണ്ട് ഹജ്ജും ഉംറയും മക്ബൂലും മബ്റൂറായി ചെയ്യാനുള്ള എല്ലാവിധ തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പോയവർക്ക് ഇനിയും ഇനിയും പോവാനുള്ള തൗഫീഖ് നീ കൊടുക്കണേ അല്ലാ. എന്നിട്ട് ലോകത്ത് വെച്ച് ഏറ്റവും പവിത്രമാകുന്ന ഹൈബയാകുന്ന മദീന, ആ മദീനത്തുൽ മുനവ്വറയിലാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി
തങ്ങൾ അന്തിമിഷം വന്ന് ആ മസാറിലേക്ക് പോയുകൊണ്ട് ആ റൗളയിലേക്ക് പോയുകൊണ്ട് സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനായ റസൂലല്ലാ എന്ന സ്വലാത്തും സലാം പറയാണ്. പാവങ്ങളായ ദോഷങ്ങളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളെ ദോഷങ്ങളെ പൊറുപ്പിക്കാൻ ഹബീബായ തങ്ങളോട് ആവലാതി പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. അവസാനം മോശമാക്കല്ലോ അല്ലാ, അവസാനം മരിക്കുന്ന സമയം നല്ലൊരു സമയമാക്കണേ അല്ലാ, നല്ലൊരു ദിവസമാക്കണേ അല്ലാ, നല്ലൊരു മാസമാക്കണേ അല്ലാ. ആ മരണത്തിൻ്റെ സമയം ഞങ്ങൾക്ക് വന്നെത്തി കഴിഞ്ഞാൽ നല്ല കുളിച്ച് വൃത്തിയായി നല്ല നല്ല പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് ഞങ്ങളെ കുടുംബത്തിൻ്റെ ഹദറത്തിൽ വെച്ച് കാമിലായ ചെയ്ത് കിബിലയിലേക്ക് തിരിഞ്ഞുകിടന്ന് കുടുംബത്തിൻ്റെ ഹദറത്തിൽ വസിയത്ത് ചെയ്ത് കാമില ഈമാൻ കിട്ടില്ല ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമ തൗഹീദ് വറക്കെ പറഞ്ഞ് മാരിഫത്ത് കിട്ടി മരിക്കാൻ ഈ മജ്ലിസിന്റെ ഹുർമത്ത് കൊണ്ട് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ മരണത്തിൻ്റെ സമയം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ആ മഹനീയമായ ഹുളൂരിയത്ത് കൊണ്ട് ഹബീബായ തങ്ങളെ ആ പ്രഘോഷിതമായ ആ തിളങ്ങുന്ന മുഖം കൊണ്ട് കണ്ടുകൊണ്ടുള്ള ആ സ്വർഗത്തിൻ്റെ ഫോട്ടോ കൊണ്ട് റഹ്മത്തിൻ്റെ മലക്കുകളുടെ ആ വരവ് കൊണ്ട് അല്ലാ തഖാഫു വലാ തഹസനു അബ്ഷുറു ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ എന്നുള്ള ആ വാർത്ത കേട്ട് സ്വർഗത്തിന്റെ ബാർബനം ഞങ്ങൾ കണ്ടുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നിന്റെ ജയിലാകുന്ന നരകത്തിൽ ഒരു സെക്കൻഡ് പോലും ഞങ്ങൾ നീ ബാക്കിയാക്കല്ലോ അല്ലാ. നിന്റെ ജയിലാകുന്ന നരകത്തിലേക്ക് പാവങ്ങളായി ഞങ്ങൾ നീ വലിച്ചെറിയല്ല ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങൾ നീ സലാമത്താക്കണേ അല്ലാ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ നിന്റെ പരിശുദ്ധമായ കഅബാലയും മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും അതുപോലെ തന്നെ മസ്ജിദുൽ അക്സയും ലോകത്തിലെല്ലാ പള്ളികളെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാ പാലസ്തീനിലുള്ള അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് അല്ലാ. അർഹമുർ റഹീമായ അല്ലാ മക്കളുടെ ആവലാതി അവിടത്തെ എല്ലാം കാണുമ്പോൾ വല്ലാതെ സങ്കടമാണ് അല്ലാ. അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ആ ഇസ്രയേൽക്കാർക്ക് ഒന്നിക്കൊള്ളു നീ ഹിദായത്തിന്റെ പ്രകാശം കൊടുക്കണേ അല്ലാ. അതല്ലെങ്കിൽ നിന്റെ അതാവ് കൊണ്ട് അവരെ നീ നശിപ്പിക്കണേ അല്ലാ. ലോക മുസ്ലിമീങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഇസ്സത്തും മന്ദസും അഭിമാനം നൽകണേ അല്ലാ. ആരുടെ മുമ്പിലും ഞങ്ങൾ നീ അയിബാക്കല്ലോ അല്ലാ, ആരെ മുമ്പിലും ഞങ്ങൾ നീ കുറവാക്കല്ലോ അല്ലാ. ഞങ്ങളെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ, മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അർഹമുർ റഹീമായ റബ്ബേ ഞങ്ങളെല്ലാവരെയും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ കൂടി ആമീൻ പറയുന്നവിടെ എന്ത് മുറാദുണ്ടെങ്കിലും അതെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളീ മജ്ലിസിലേക്ക് ഉമ്മവെങ്ങന്മാർ വന്നിട്ടുണ്ട്, അവിടെ എന്ത് രോഗമുണ്ടെങ്കിലും നീ ശിവയാക്കണേ അല്ലാ. അവിടെ തലവേദന നീ മാറ്റി കൊടുക്കണേ അല്ലാ, ഊരവേദന മാറ്റി കൊടുക്കണേ അല്ലാ, അവരുടെ ടെൻഷനുകൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ, അവർക്ക് നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഇവിടുത്തെ മുത്തല്ലിമീങ്ങൾക്ക് അതുപോലെ തന്നെ ഞങ്ങൾ മുത്തല്ലിമായ സമയത്തിൽ ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ആ വീട്ടുകാർക്കെല്ലാം നീ ഹൈറും ബർക്ക നീ പ്രദാനം ചെയ്യണേ അല്ലാ. അതിന് തക്കതായി ഞങ്ങൾ പിറകെ കൊടുക്കാൻ തിരിച്ചു കൊടുക്കാൻ ഞങ്ങളിലൊന്നുമില്ല. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് നീ സ്വർഗീയ ഭക്ഷണങ്ങളും സ്വർഗീയ പാനീയങ്ങളും നീ ധാരാളമായി അവർക്ക് കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ഭക്ഷണം ചെയ്ത വീടുകളിൽ പലവിടെ ഉമ്മമാർ അവിടുത്തെ ഉമ്മമാർ അവർ
അവിടുത്തെ കുടുംബക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അല്ലാ അവർക്ക് നീ സ്വർഗം നൽകണേ. അല്ലാ അവർക്ക് നീ സ്വർഗം പ്രദാനം ചെയ്യണേ. അല്ലാ ഈ ജമാഅത്തുകാർ ആളെടുക്ക ജമാഅത്തുകാർ ഇവിടുത്തെ മുത്തല്ലിമീങ്ങളെയും ആലിമീങ്ങളെയും അതുപോലെ തന്നെ നല്ല ബഹുമാനിക്കുന്നവരാണ്, നല്ല സ്നേഹം വെക്കുന്നവരാണ്, അവർക്ക് വേണ്ടത് കൊടുക്കുന്നവരാണ്. അല്ലാ മുത്തല്ലിമീങ്ങളെ സ്നേഹിക്കുന്ന ആലിമീങ്ങളെ സ്നേഹിക്കുന്ന ഈ നാട്ടുകാർക്ക് എല്ലാ നിലക്കുള്ള ബറക്കാത്തിൻ്റെ സർവ്വവാതിലുകളും നീ തുറന്നു കൊടുക്കണേ. അല്ലാ ഇവിടുത്തെ മുദരിസായ ഞങ്ങളെ പിരിച്ചപ്പെട്ടതായ സുഹൃത്ത് അഷ്റഫ് സഖാവി ഉസ്താദ് അവസ്ഥ ആരോഗ്യ ബർക്കത്ത് ഹൈർ നീ പ്രദാനം ചെയ്യണേ. അല്ലാഹിമായ നമ്മളെ ഉസ്താദ്മാർ മഷായിഖുമാർ അവർക്ക് നീ ദീർഘ ആയുസ് കൊടുക്കണേ. അല്ലാ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യം നീ പ്രദാനം ചെയ്യണേ. അല്ലാ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ. അല്ലാ ഞങ്ങളെ മരണം കൊണ്ട് ഞങ്ങളെ മക്കളെ നീ യതീമാക്കല്ല. അല്ലാ ഭാര്യമാരെ വിധവകളാക്കല്ല. അല്ലാ ഞങ്ങളെ മക്കളെ നീ ആരോടും ഇറക്കുന്ന ഗതിയില്ലാക്കല്ല. അല്ലാ ഞങ്ങളെ നീ ഇസ്സത്തിലാക്കണേ. അല്ലാ ഈ പള്ളി പരിസരത്ത് എത്രയോ മോമിനിങ്ങൾ മോമിനാത്തുകൾ റബ്ബേ ആടെ മണ്ണിൻ്റെ അടിയിലാണ്. അല്ലാ ഖബറിലാണ്. അല്ലാ അവിടെ ഖബറിലേക്കും ഇതിൻ്റെ സവാബ് എത്തിച്ചു കൊടുത്ത് അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചുകൊണ്ട് നീ അനുഗ്രഹിക്കണേ. അല്ലാ റബ്ബനാ ആത്തിനാ ഫിദ്ദുനിയാ ഹസനാ ഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين صلى الله تعالى وسلم على خير القي سيدنا محمد واله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد عليه وسلم وصلي على جميع الانبياء والمرسلين والملائكه المقربين صلوات الله تعالى وسلام عليهم اجمعين. السلام عليكم ورحمه الله وبركاته. പത്തിരുന്നാളെ മൂന്ന് ഘണ്ടയാകുമ്പോൾ എല്ലാവരും എത്തുവാട്ടുണ്ടു കമ്മിറ്റി നനപ്പാക്കിടാറും.